Got it. Emission norms are being set up by the government, and the second process is the like building technologies, the type of tool. So building technologies is what the OEMs or the equipment manufacturers does, and what they do is that they so let us consider an example. Maybe like let's see if Tata they are consider they are running a particular car, which is a BS4 car. And right now, as I said, like government has launched a BS6 norm. And right now, then they have to produce a car which is going to satisfy a BS6 or the BS6 car. And what happens is that so they have to go back and they have to do some R&D, and they have to optimize everything, optimizing just from the beginning, in the sense like. Considering the engine perspective, this like the R&D is going to be from intake to the combustion, to the exhaust, and all those tailpipe retrofitments the additions that need that the whole thing is going to be a very long process. And after that, what they have to do is that once that is in place, they have to get it tested and approved. So I don't know how many of you know, but ARAI, Automotive Research Association of India, is a testing agency and a certifying agency. So what they do is that they have so whoever it is, like we are considering Tata, right? So they have to launch a BS6 vehicle. They actually they build a vehicle. They call this R&D, and they come up with a BS6 vehicle and BS6 BS6 car. So they come up with the BS6 car, then they take it to ARAI, and according to the emission standard that is being specified by the country, or according to the whatever emission norm is in place, they test the vehicle on a test bench that is inside ARAI, and they check whether the current vehicle is satisfying the norm or not. What they do is that this testing process happens. And once you pass the test parameter, in the sense like if you have I got a message, sorry. Yeah, it is ARAI, Automotive Research Association of India, sorry. Can I go to the questions after this presentation? Sorry for that. Go ahead. Have any questions yet. So, okay. Actually, I think I'm some getting students have requested a little bit of Malayalam. Oh, okay. Malayalathilana nanu paathu. Okay. Sure. Okay. Can you say so both Malayalam and English? Sure. I'll do that. Okay. So, okay. So ഈ എമിഷൻ ടെസ്റ്റിംഗ് പ്രോസസ് അല്ലെങ്കിൽ ഈ പ്രോസസ്സിൽ നിന്ന് നമുക്ക് ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യാം. സോ BS6 എല്ലാവർക്കും അറിയാവുന്ന പോലെ BS6 ആണ് നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് റണ്ണിങ് എമിഷൻ നോം, ലൈക് ഭാരത് സ്റ്റേജ് നോം, ഭാരത് സ്റ്റേജ് 6, വിച്ച് ആക്ച്വലി യൂറോ 6-ൽ നിന്ന് ഡിറൈവ് ചെയ്ത ഒരു സ്റ്റാൻഡേർഡ് ആണ്. ബേസിക്കലി യൂറോ 6 എന്താണോ ആ സ്റ്റാൻഡേർഡ് ഓൾമോസ്റ്റ് സിമിലർ സ്റ്റാൻഡേർഡ് തന്നെയാണ് BS6 എന്ന് പറഞ്ഞ് നമുക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഗവൺമെന്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി ഒരു വട്ട് വുഡ് ദ കാർ കമ്പനീസ് ആർ ദ OEMs, നോട്ട് ജസ്റ്റ് കാർ കമ്പനി, ദ ഹോൾ OEM, ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചറേഴ്സ്, അതായത് കമ്പനീസ് ദാറ്റ് മാനുഫാക്ചർ ദ ഒറിജിനൽ വർക്ക്, അവരെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ അവർ ആക്ച്വലി R&D ചെയ്ത് വട്ട് എവർ ഈ നമ്മുടെ സ്റ്റേറ്റ് സ്പെസിഫിക്കേഷൻ അനുസരിച്ചുള്ള ഒരു പ്രോപ്പർ റിക്വാളിറ്റ് കാർ ഓർ ബൈക്ക് ഓർ വട്ട് എവർ വർക്ക് ലെറ്റ് അത് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രോസസ്. അത് കഴിഞ്ഞാൽ സെക്കൻഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ലൈക്ക് ആക്ച്വലി ദർ ആർ സെർട്ടൺ ടെസ്റ്റിംഗ് ഏജൻസീസ് ഇൻ ഇന്ത്യ. അതിൽ ഒന്ന് മെയിൻ ആൻഡ് സിഗ്നിഫിക്കൻറ്റ് ടെസ്റ്റിംഗ് ഏജൻസി എന്ന് പറയുന്നത് ARAI ആണ്, ഓട്ടോമോട്ടീവ് റിസർച്ച് അസോസിയേഷൻ ഇന്ത്യ. അപ്പോൾ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ടെസ്റ്റിംഗ് എക്യുപ്മെന്റ്സ് ഉണ്ട്, ടെസ്റ്റിംഗ് ഫെസിലിറ്റീസ് ഉണ്ട്. ഓൾമോസ്റ്റ് ഈ പറയുന്ന ഇന്ത്യയിൽ ഇന്ത്യക്ക് പുറത്തുള്ള ഇന്ത്യക്ക് പുറത്ത് വീക്കിൾ ലോഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും ആ സ്റ്റാൻഡേർഡിനനുസരിച്ച് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റ് എക്യുപ്മെന്റ്സ് അവർക്ക് ARAI അകത്ത് അവൈലബിൾ ആണ്.
വാട്ട് ഡു ഇസ് നമ്മൾ കാർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് റോഡിൽ ലോഞ്ച് ചെയ്യുന്നതിന് മുന്നേ ഫസ്റ്റ് തിങ് ചെയ്യേണ്ട ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ഈ വെഹിക്കിൾ ARAI കൊണ്ട് അല്ലെങ്കിൽ സിമിലർ ആയിട്ടുള്ള ടെസ്റ്റിംഗ് ഏജൻസി കൊണ്ട് ഗവൺമെന്റ് അപ്രൂവ് ടെസ്റ്റിംഗ് ഏജൻസി ഗവൺമെന്റ് ടെസ്റ്റിംഗ് ഏജൻസികളെ കൊണ്ട് ARAI എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ടെസ്റ്റിംഗ് ഏജൻസി ആണ്. ഇറ്റ്സ് പാർട്ട് ഓഫ് ഐ മീൻ ഇറ്റ്സ് സെൻട്രൽ ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ്. സോ ആ ടെസ്റ്റിംഗ് ഏജൻസിയിൽ നമ്മൾ ഈ പറയുന്ന സ്റ്റാൻഡേർഡ്സ് സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടാണോ നമ്മുടെ വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്ന് ചെക്ക് ചെയ്യാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ലൈക്ക് ഈ വെഹിക്കിൾ ARAI കൊണ്ടുപോകുന്നു, ARAI ടെസ്റ്റ് ചെയ്യുന്നു, ഈ BS6 ചോദ്യം സംഗതി. ഇത് ARAI സ്പെസിഫൈ ചെയ്തേക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ BS6 BS4 നോംസിനും അനുസരിച്ചുള്ള ARAI ഇറക്കിയ എമിഷൻ ടെസ്റ്റ് റെഗുലേഷൻസ് ആണ്. അപ്പോൾ ഇതിനകത്ത് അല്ലാന്നുണ്ടെങ്കിൽ ഇത് ആക്ച്വലി ഗവൺമെന്റിന്റെ റെഗുലേഷൻ ആണ്, ARAI ഇറക്കിയിരിക്കുന്ന ഒരു പാംപ്ലറ്റ് ആണെന്നുള്ള മാത്രമേ ഉള്ളൂ. സോ ബേസിക്കലി ഈ പറയുന്ന സ്പെസിഫിക്, ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഫസ്റ്റ് കിടക്കുന്നത് BS6 വെഹിക്കിൾസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഓരോ ടെസ്റ്റിംഗ് സമയത്ത് നമുക്ക് കിട്ടേണ്ട നോംസ് ആണ്. സെൻസിലേക്ക് ഇത്ര എമൗണ്ട് ഓഫ് ഫ്യൂവൽ അല്ലെങ്കിൽ ഇത്രയും കിലോഗ്രാം ഓഫ് അല്ലെങ്കിൽ ഇത്രയും കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ ഇത്രത്തോളം എന്താ പറയുക എമിഷൻസ് മാത്രമേ ഉണ്ടാവാകൂ എന്ന് അല്ലെങ്കിൽ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് ഗവൺമെന്റ് സ്പെസിഫൈ ചെയ്തേക്കുന്നതിനനുസരിച്ച് അവർ സ്പെസിഫൈ ഐ മീൻ അവർ ഇറക്കിയിരിക്കുന്ന ഒരു പാംഫ്ലെറ്റ് ആണ്. അപ്പോൾ ബേസിക്കലി വട്ട് യു ഹാവ് ടു ഡു ഇസ് ദാറ്റ് വട്ട് എവർ വർക്ക് യു ആർ ഗോയിങ് ടു ടെസ്റ്റ് ആ വർക്കിൽ പ്രോപ്പറായി ഈ പറയുന്ന മാൻഡേറ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന എമിഷൻ നോർമുകൾ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് മാത്രമാണ് വരുന്നത് എന്ന് ARAI ചെക്ക് ചെയ്യും. സോ ആഫ്റ്റർ ദാറ്റ് അങ്ങനെ ചെക്ക് ചെയ്ത് നിങ്ങളുടെ വർക്കിൽ പാസ്സാവുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ ആ പെർട്ടിക്കുലർ വർക്കിൽ ഇന്ത്യൻ റോഡുകളിൽ ലോഞ്ച് ചെയ്യാൻ കഴിയുള്ളൂ. സോ വട്ട് എവർ മാനുഫാക്ചർ ഇറ്റ് ഇസ് ആ ഒരു പെർട്ടിക്കുലർ വർക്കിൽ ഇന്ത്യൻ റോഡുകളിൽ ലോഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ARAI അല്ലെങ്കിൽ അതേപോലെയുള്ള ഇന്ത്യയിലെ സർട്ടിഫൈയിങ് ഏജൻസികളുടെ ടെസ്റ്റ് ആൻഡ് അപ്രൂവൽ അതിന് ശേഷം മാത്രമേ പറ്റുള്ളൂ. സോ ദാറ്റ് ഹാപ്പൻസ് ടോക്കിംഗ് അബൌട്ട് ടാറ്റ. സോ ടാറ്റയുടെ ഒരു കാർ ഈ ടെസ്റ്റിങ്ങിന് പോയി എന്ന് വിചാരിക്കുക, ടെസ്റ്റിങ്ങിന് അപ്രൂവൽ കിട്ടി. സോ നൗ യു ക്യാൻ ലോഞ്ച് യു വർക്ക്. സോ ഈ മാസ് പ്രൊഡക്ഷനിലേക്ക് പോകും, മാസ് പ്രൊഡക്ഷനിൽ അവർ ഇത് കൊണ്ടുവന്ന് മാസ് പ്രൊഡക്ഷനിൽ കൊണ്ടുവന്ന് ഈ കാറ് ലോഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കും. അങ്ങനെ മാസ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വട്ട് ഇസ് യുവർ ടെസ്റ്റിംഗ് ഇറ്റ് ഇൻ ARAI, വട്ട് ഡു ഇസ് ദാറ്റ് ARAI എന്നുള്ള കുറച്ച് ആൾക്കാർ വന്നിട്ട് എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ദേ ഗോ ടു യുവർ ഫെസിലിറ്റി, ദേ കം ടു യുവർ ഫെസിലിറ്റി ആൻഡ് ദേ പിക്ക് അപ്പ് സം. സോ ഒരു പെർട്ടിക്കുലർ കാറിൻ്റെ ആണല്ലോ നമ്മൾ പറഞ്ഞിരിക്കുന്നത്, ആ കാറിൻ്റെ മാസ് മാനുഫാക്ചറിംഗിൽ ഇരിക്കുന്ന പെർട്ടിക്കുലർ എമൗണ്ട് ഓഫ് കാറുകൾ അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് ഓഫ് കാറുകൾ അവർ റാൻഡമായിട്ട് പിക്ക് സീൽ ചെയ്ത് ARAI കൊണ്ടുപോകും. സോ ആ പ്രോസസ്സിനെയാണ് അവർ കൺഫേമിറ്റി ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അതായത് ഇൻ ദ സെൻസ് ലൈക്ക് ഇപ്പം നിങ്ങൾ ടെസ്റ്റിങ്ങിലേക്ക് പോയി, നിങ്ങളുടെ വർക്കുകൾ ടെസ്റ്റ് അപ്രൂവൽ കിട്ടി, എന്നിട്ട് നിങ്ങൾ ആക്ച്വലി നിങ്ങൾ ആ എന്താ അപ്രൂവൽ കിട്ടിയ മാൻഡേറ്റ് ഫോളോ ചെയ്ത് അല്ലെങ്കിൽ അത്രയും എമിഷൻ നോർമുകൾ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ വീണ്ടും കാറുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ വീണ്ടും വെഹിക്കിൾസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് ഈ പറയുന്ന കൺഫേമിറ്റി ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അതായത് അവർ റാൻഡമായിട്ട് കാറുകൾ സെലക്ട് ചെയ്യുന്നു, അതിനെ സീൽ ചെയ്യുന്നു, അതിനെ ARAI കൊണ്ടുപോകുന്നു, അവിടെ ടെസ്റ്റ് ചെയ്യുന്നു. ദാറ്റ് ഇസ് കൺഫേമിറ്റി ഓഫ് പ്രൊഡക്ഷൻ. ഇതിനകത്ത് വളരെ രസകരമായ ഒരു ഫാക്ടർ എന്താണെന്ന് പറഞ്ഞാൽ, സോ ഐ ഡോണ്ട് നോ how many of you are aware, there was a Volkswagen scam that happened. Volkswagen scam ennu parnjale, so they environmental protection agency and government, so what they found was they employed something called as a diesel defeat device. Cheyda ennu parnjale sense like Volkswagen, what Volkswagen did was as you can see test, so this I'll show you something. So this is the actual setup. If you're testing a car, so ഒരു പ്രോപ്പർ ഷാസി ഡൈനാമോമീറ്ററിൽ നിങ്ങളുടെ കാർ പ്ലേസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ദർ ആർ ഇന്ത്യൻ ടെസ്റ്റ് ദാറ്റ് യു ഹാവ് ടു ഫോളോ. അതായത് ഇപ്പം നിങ്ങളുടെ റോഡിൽ ഓടുന്നത് സിമുലേറ്റ് ചെയ്യുകയാണ് ആക്ച്വലി ഈ ഒരു എമിഷൻ ടെസ്റ്റ് സെറ്റപ്പിൽ ആക്ച്വലി ചെയ്യുന്നത്. സോ അത് പോസിബിൾ ആവാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന ഒരു ഷാസി ഡൈനാമോമീറ്റർ ആ താഴെ കാണുന്ന ഒരു റോളറാണ്, ഐ മീൻ ആ റോളറിന് മേളിൽ നിങ്ങളുടെ കാർ വട്ടെവർ ബൈക്ക് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ എക്യുപ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ. സോ ഈ ഒരു പെർട്ടിക്കുലർ വെയിറ്റിന് താഴെയുള്ള വെഹിക്കിൾസ് മാത്രമേ ഷാസി ഡൈനാമോമീറ്ററിൽ എമിഷൻ ടെസ്റ്റ് ചെയ്യുള്ളൂ.
ഒരു പർട്ടിക്കുലർ വെയിറ്റിന് മേളിലോട്ടുള്ള വെഹിക്കിൾസ് കൊമേർഷ്യൽ വെഹിക്കിൾസ് എല്ലാം എഞ്ചിൻ മാത്രമായിരിക്കും, എഞ്ചിൻ ഡൈനമോമീറ്ററിലായിരിക്കും അതിന്റെ ടെസ്റ്റിംഗ് നടക്കുക. സോ ദിസ് ഇസ് എ ഷാസി എമിഷൻ ടെസ്റ്റിംഗ് സെറ്റപ്പ്. അപ്പോൾ ഇതിനകത്ത് കൊണ്ടുവച്ചിട്ട് ആക്ച്വലി ഇങ്ങനെ ഒരു ഇതില് നമ്മുടെ റോഡ് കണ്ടീഷൻ ആക്ച്വലി കാറിനകത്ത് സിമുലേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇൻ ദ സെൻസ് ലൈക്ക് റോഡ് കണ്ടീഷൻ സിമുലേറ്റ് ചെയ്യാൻ തക്കവണ്ണം ദേ ഹാവ് ഫോർമുലേറ്റഡ് ഡ്രൈവ് സൈക്കിൾ. അതായത് ഒരു ഏതൊക്കെ ഗിയറുകളിൽ എത്രത്തോളം സ്പീഡ് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇത്രയും ടൈമിനകത്ത് എത്രത്തോളം സ്പീഡിൽ വണ്ടി റേസ് ചെയ്യണം, ടൈം കൊണ്ട് ഇത്ര സ്പീഡിൽ എത്തിക്കണം, വീണ്ടും അത് കുറയ്ക്കണം, വീണ്ടും കൂട്ടണം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് സൈക്കിൾ ടെസ്റ്റ് സൈക്കിൾ. സോ സംതിങ് ലൈക്ക് ദിസ്. സോ ഇത് വേൾഡ് ഹാർമണൈസ്ഡ് മോട്ടോ സൈക്കിൾ ടെസ്റ്റ് സൈക്കിൾ ആണ്, മോട്ടോസൈക്കിളിന്റെ ടെസ്റ്റ് സൈക്കിൾ ആണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണുന്ന പോലെ ടോട്ടൽ ടൈമിന് എത്രത്തോളം സ്പീഡ് ഇൻക്രീസ് ചെയ്യണം, ഡിക്രീസ് ചെയ്യണം എന്നുള്ള ഒരു ഒരു ഫോർമാറ്റ് ഓഫ് ടെസ്റ്റ് സൈക്കിൾ ARAI ആയിരുന്നാലും ഏതൊരു ടെസ്റ്റ് ഏജൻസി ആയിരുന്നാലും അവർ ഫോർമുലേറ്റ് ചെയ്ത് സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ടെസ്റ്റ് സൈക്കിൾ നമ്മൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ആക്ച്വലി സിമുലേറ്റ് ചെയ്യും. അതായത് ആ ഒരു ഒരു പ്രോ ഒരു പേഴ്സൺ ഒരു ഒരാൾ അതിനകത്ത് ഇരുന്നിട്ട് ആക്ച്വലി ഈ ഈ ടെസ്റ്റ് സൈക്കിളിനനുസരിച്ച് വണ്ടി റൺ ചെയ്തിട്ടാണ് ഇതിന്റെ എമിഷൻ ടെസ്റ്റിംഗ് പ്രൊസീജിയർ നടക്കുക. സോ വോക്സ് വാഗൻ എന്താ ചെയ്തെന്ന് പറഞ്ഞാൽ ഇത് എംപ്ലോയ്ഡ് സംതിങ് കോൾഡ് ആസ് എ ഡീസൽ ഡിഫീറ്റ് ഡിവൈസ്, എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസി കോൾഡ് ഇറ്റ്. സോ ഈ പറയുന്ന ഡീസൽ ഡിഫീറ്റ് ഡിവൈസ് ഇത് എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ ചെയ്തത് എന്ന് പറഞ്ഞാൽ, സോ ഇറ്റ് ടു ഐഡന്റിഫൈ വെദർ യുവർ കാർ ഇസ് ഇൻ ടെസ്റ്റിംഗ് ഓർ നോട്ട്. അതായത് ഇപ്പൊ നിങ്ങളുടെ കാറ് അതായത് നിങ്ങളുടെ വോക്സ് വാഗൻ കാർ ഇപ്പൊ ടെസ്റ്റിംഗിലാണോ അതോ റോഡ് റണ്ണിങ് കണ്ടീഷനിലാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് അറിയാൻ അവർക്ക് അതായത് ബേസിക്കലി നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ കാർ അല്ലെങ്കിൽ ഒരു മോഡേൺ കാർ എന്ന് പറയുന്നത് ഇറ്റ്സ് പ്രോസസ്സേഴ്സ് ലൈക്ക് വട്ട് എവർ ലക്ഷറി ദർ ഈസ് ഇൻ യുവർ കാർ ഇറ്റ്സ് പാർട്ട് ഓഫ് എ പ്രോസസ്സർ. ലൈക്ക് മൈറ്റ് ബി എൻ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റ് ഓർ ABS എല്ലാം ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്രോസസ്സർ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ റൺ ചെയ്യുന്നത് കൊണ്ടുണ്ടാവുന്ന ഫാക്ടേഴ്സ് ആണ്. ഇപ്പം ഒരു FI അല്ലെങ്കിൽ ഫ്യൂൽ ഇഞ്ചക്ഷൻ ആയിട്ടുള്ള ഏതൊരു വർക്കിൽ എടുത്താലും ഇറ്റ്സ് പാർട്ട് ഓഫ് എ പ്രോസസ്. സോ വാട്ട് വോക്സ്വാഗൻ ഡിഡ് വാസ് ദാറ്റ് ലൈക്ക് അവർക്ക് ഒരു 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 പ്രോസസ്സർ പ്രോഗ്രാം ചെയ്തു ഇൻ ദ സെൻസ് ലൈക്ക് ഇറ്റ് കുഡ് ഐഡന്റിഫൈ വിത്ത് കാർ ടെസ്റ്റിംഗ് ഓർ നോട്ട്. അതായത് റോഡ് റണ്ണിങ് കണ്ടീഷനിൽ ഇറ്റ് ടെസ്റ്റിംഗിലാണെന്നുണ്ടെങ്കിൽ ഇറ്റ് കോൺസെൻട്രേറ്റഡ് മോർ ഓൺ എമിഷൻസ് ആൻഡ് ഇൻ കേസ് അത് ടെസ്റ്റിംഗിൽ അല്ല ബട്ട് അത് എങ്ങനെ ഐഡന്റിഫൈ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ടെസ്റ്റിംഗിൽ നമ്മൾ കൂടുതൽ സ്റ്റിയറിംഗ് മൂവ്മെന്റ് ഇല്ല, അതിന്റെ ഒരു എൻവയോൺമെന്റ് ഒരു പ്രത്യേക രീതിയിലായിരിക്കും. ഈ ഫാക്ടേഴ്സ് എല്ലാം ചെക്ക് ചെയ്തുകൊണ്ട് വെഹിക്കിൾ ടെസ്റ്റിംഗിലാണോ റോഡ് റണ്ണിങ് കണ്ടീഷനിലാണോ എന്ന് കണ്ടുപിടിക്കുകയാണ് ഈ പറയുന്ന ഡിവൈസ് ചെയ്തത്. സോ ഇഫ് ഇറ്റ്സ് ഓൺ റോഡ് റണ്ണിങ് കണ്ടീഷൻ ദെൻ ദ എമിഷൻ വുഡ് ബി ഹയർ ആൻഡ് യു വിൽ ഗെറ്റ് എ ബെറ്റർ ഫ്യുവൽ എഫിഷ്യൻസി മൈലേജ് ആസ് യു കോൾ ഇറ്റ്. എമിഷനിലാണെന്നുണ്ടെങ്കിൽ എമിഷൻ ടെസ്റ്റിലാണ് നടക്കുന്നതെന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഐ മീൻ ലൈക്ക് അങ്ങനെയാണ് അതിന് തോന്നുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി എമിഷൻസ് വിൽ ബി ലോവർ, ഇറ്റ് വിൽ ക്വാളിഫൈ ദ ടെസ്റ്റ് ഐ മീൻ ദ എമിഷൻ നോംസ് ബട്ട് ഒരു ക്വാളിറ്റ് ദ മൈലേജ് ഓർ ഫ്യുവൽ എഫിഷ്യൻസി വിൽ ബി ഓൺ എ ലോവർ സൈഡ്. അതാണ് ഈ പറയുന്ന ഫോക്സ് വാഗൺ സ്കാം എന്ന് പറയുന്നത്. ബട്ട് അതാണ് ഞാൻ പറഞ്ഞത്, അതായത് ഇതിന്റെ സെൻസിലേക്ക് ഇപ്പം ഈവൻ കൺഫോർമിറ്റി ഓഫ് പ്രൊഡക്ഷൻ പോലെ ആയിരുന്നാൽ പോലും ഓക്കെ ലൈക്ക് ഈ കൺഫോർമിറ്റി പ്രൊഡക്ഷൻ ആയിരുന്നാൽ കൂടിയും ലൈക്ക് ഇങ്ങനെ ഒരു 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 പ്രോസസ് ആണ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡിവൈസ് ഒക്കെ എംപ്ലോയ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ എന്താ ജയിൽ ബ്രേക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു പ്രോസസ് ആണ് ഫോക്സ് വാഗൺ കാണിച്ചത്. ഓക്കെ ലൈക് ലെജൻഡി. സോ ആ കൺഫോർമിറ്റി പ്രൊഡക്ഷൻ ആണ് സെക്കൻഡ് സ്റ്റെപ്പ്. കൺഫോർമിറ്റി പ്രൊഡക്ഷൻ കഴിഞ്ഞാൽ സോ വി ഹാവ് ടു ഡു ദാറ്റ് യു നോ ദാറ്റ് നമുക്ക് PUC ചെക്കുകളുണ്ട്. അതായത് ഒരു പ്രോപ്പർലി പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ ആണോ എന്നുള്ളത്, ഇത്രയും എമൗണ്ട് ഓഫ് അല്ലെങ്കിൽ ഇത്രയും ടൈം ഫ്രെയിമിന്റെ ഗ്യാപ്പിൽ നമ്മുടെ കാറ് പൊല്യൂഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്നുള്ള ഓൺ ചെക്കുകളുണ്ട്. അപ്പം ഈ അതായത് INM എന്ന് പറയുന്ന ഇൻസ്പെക്ഷൻ ആൻഡ് മെയിൻ്റനൻസ് പ്രോഗ്രാം ആണ്. അതായത് നിങ്ങളുടെ കാറ് ഒരു പുതിയ കാറാണെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഇൻസ്പെക്ട് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്യുക, കഴിഞ്ഞിട്ട് ഈ PUC ചെക്ക് ഫോളോ ചെയ്യുക. ഈ PUC ചെക്ക് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പ്രോപ്പറായിട്ട് എന്താ പറയുക ഇപ്പോൾ ഒരു എമിഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്ന CNG LPG റിട്രോഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ലൈക്ക് ആ ഒരു എമിഷൻ കൺട്രോൾ പ്രൊസീജിയർ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ബേസിക്കലി ഈ വീണ്ടും അപ്പോൾ നമ്മുടെ ഓരോ പ്രാവശ്യവും ഈ എമിഷൻ നോമുകൾ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാതെ ലൈക്ക്
ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. സെൻസ് ലൈക്ക് ഇപ്പോൾ BS4 ൽ നിന്ന് BS6 ലേക്ക് പോകാൻ കാര്യം തന്നെ നമ്മൾ ഓൾറെഡി 5 ഇയർ ഗ്യാപ്പ് കാണുന്നുണ്ടായിരുന്നു യൂറോവായിട്ട്. അതായത് യൂറോ 6 റൺ ചെയ്ത് തുടങ്ങിയപ്പോൾ പോലും നമ്മൾ BS പല നമ്മുടെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും BS3 ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സോ അത് BS4 ആക്കി, BS4 നെ BS5 ആക്കി, അത് കഴിഞ്ഞ് അതിനെ BS6 ലേക്ക് കൊണ്ടുവരാനുള്ള ടൈം ഫ്രെയിമിന്റെ അത്രയും ഒരു ടൈം ഫ്രെയിം ഇല്ലാത്തത് കൊണ്ട് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള എന്താ ഒരു ഒരു ഇന്റർവെൻഷൻ വേണം എന്നുള്ളതും കൊണ്ടാണ് ആ 5 എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് സ്കിപ്പ് ചെയ്തിട്ട് 6 ലേക്ക് പോകാൻ തീരുമാനിച്ചത്. സോ ഇമ്പോർട്ടൻ്റ് ഫാക്ടർ ഇസ് ദാറ്റ് BS6 നമ്മൾ കംപ്ലീറ്റ്ലി ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്ത് കഴിയുമ്പോൾ ആ അത്രയും എമൗണ്ട് ഓഫ് ഇന്ത്യയിലെ എല്ലാ എന്താ പറയുക ഫ്യുവൽ ഡിസ്പെൻസിങ് സ്റ്റേഷനുകളിലും ഈ BS6 ഫ്യുവൽ അവൈലബിൾ ആക്കണം എന്നുള്ളതാണ്. അതായത് BS4 BS4 ഫ്യൂവലും BS6 ഫ്യൂവലും തന്നെ വേണം എന്നുള്ളത് ഒരു വളരെ അലാമിംഗ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം ആണ്. ബിക്കോസ് ഇൻ ദ സെൻസ് ലൈക്ക് ഇപ്പൊ നമ്മുടെ പല എന്താ പറയാ ഫ്യുവൽ ഡിസ്പെൻസ് സ്റ്റേഷനുകളുടെയും പെട്രോളിന്റെയും ഡീസലിന്റെയും അവസ്ഥ നമുക്ക് പലർക്കും അറിയാന്നുള്ളതാണ്. സോ ബേസിക്കലി BS6 ഫ്യുവൽ BS6 BS4 ഫ്യുവൽ തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ സിഗ്നിഫിക്കന്റ്ലി ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ബട്ട്സ് ലൈക്ക് ഒരു ഒരു പ്രോപ്പർ ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് സൾഫർ ലെവൽസിലാണ്. അതായത് BS4 ഫ്യുവലിന്റെ 50 PPM സൾഫർ ലെവൽ എന്ന് പറയുന്നത് BS6 ഫ്യുവലിലോട്ട് വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി എന്താ പറയുക ഈ പറയുന്ന BS6 ഫ്യുവൽ ഐ മീൻ സോറി BS4 ഫ്യുവൽ 6 ഫ്യുവൽ വരുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 50 PPM സൾഫർ ലെവൽ എന്ന് പറയുന്നത് 10 PPM സൾഫർ ലെവലിലേക്ക് BS6 ഫ്യുവൽ ചേഞ്ച് ആകും എന്നുള്ളതാണ്. അപ്പൊ 10 PPM സൾഫർ ലെവലിലേക്ക് BS6 ഫ്യുവൽ ചേഞ്ച് ആകുമ്പോൾ പ്രോബ്ലം എന്ന് പറയുന്നത് സൾഫർ എന്ന് പറയുന്നത് ഈ പറയുന്ന ഗ്യാസലിൻ്റെയോ അല്ലെങ്കിൽ ഡീസലിൻ്റെയോ ഒരു ബേസിക് കമ്പോണന്റ് ആണ്. അതായത് അവർ എക്സ്ട്രാക്ട് ചെയ്ത് വരുമ്പോഴേ അതിനകത്തുള്ളൊരു കമ്പോണന്റ് ആണ്. ഈ സൾഫർ ആണ് ബേസിക് ആയിട്ട് നമ്മുടെ ഫ്യുവൽ ഇഞ്ചക്ടറുകളിലെ ഒരു ലൂബ്രിക്കേറ്റിംഗ് ഏജന്റ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ സൾഫർ ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ ഈവൻ BS4 ഫ്യുവലിൽ നിന്ന് BS6 ഫ്യുവലിലേക്ക് കൺവേർട്ട് ആകുമ്പോൾ ഈ പറയുന്ന എന്താ പറയുക ലൂബ്രിക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഇഞ്ചക്ടർ ലൂബ്രിക്കേഷൻ വേണ്ടിയിട്ട് ഒരു ഓൾട്ടർനേറ്റീവ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സോ ദാറ്റ്സ് വാട്ട് ആ ഒരു എഞ്ചിൻ എന്താ പറയുക ഒരു എഞ്ചിൻ R&D അല്ലെങ്കിൽ ഒരു എഞ്ചിൻ ടെക്നോളജിയിൽ വരേണ്ട ഒരു സിഗ്നിഫിക്കൻറ്റ് ഇമ്പ്രൂവ്മെന്റ് അതാണ്. സോ അപ്പൊ ലൈക്ക് പെട്രോളിന് ആ ഒരു പ്രശ്നമല്ല. പെട്രോൾ ഐ തിങ്ക് BS4 50 PPM സോറി 10 PPM തന്നെയായിരുന്നു സൾഫർ ലെവലും തോന്നുന്നു. ഡീസലിന് മാത്രമേ ഉള്ള ഒരു ചേഞ്ച് വരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ ബേസിക്കലി ഇപ്പോൾ നമ്മൾ യാ ഷോർ സൗണ്ട് ആണോ? ഓക്കെ ഇപ്പൊ ഓഡിബിൾ അല്ലേ? പ്രശ്നമില്ലല്ലോ. ഓക്കെ സോ യാ സോ ആ BS ഡീസൽ ഫ്യുവലില് ഈ ഒരു പ്രശ്നമാണുള്ളത്. ഇൻ ദ സെൻസ് ലൈക്ക് 50 PPM നിന്ന് 10 PPM വരുമ്പോൾ ഈ പറയുന്ന ഇഞ്ചക്ടർ ലൂബ്രിക്കേഷൻ വേണ്ടിയിട്ട് നമ്മുടെ ഓൾട്ടർനേറ്റീവ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സോ ഓൾട്ടർനേറ്റീവ് കണ്ടെത്തുമ്പോഴും ഉള്ള ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇൻ ദ സെൻസ് ലൈക്ക് ഇപ്പൊ നമ്മൾ BS6 ഫ്യുവൽ ഓൾ അറൌണ്ട് ഇന്ത്യ ലോഞ്ച് ചെയ്യാന്ന് വിചാരിക്കുക. അപ്പോൾ there are still BS4 there is going to be BS4 car going to BS4 കാറുകൾ വീണ്ടും നമ്മുടെ റോഡുകളിൽ ഓടുന്നുണ്ടാവും ആ സമയത്ത്. ബിക്കോസ് ലൈക്ക് നോ വൺ ഇസ് ഗോയിങ് ടു ടേക്ക് യുവർ കാർ ഔട്ട് ഓഫ് ദ റോഡ് വൺസ് ദിസ് ഹോൾ നോംസ് ആർ ഇൻ പ്ലേസ്. സോ അങ്ങനെ ഒരു കണ്ടീഷൻ വരുമ്പോൾ പെട്രോൾ ആ ഒരു പ്രശ്നം വരില്ല. ബട്ട് ലൈക്ക് ഡീസൽ ഇങ്ങനെ ഒരു ലൂബ്രിക്കേറ്റിംഗ് ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മേ ബി ലൈക്ക് കുറച്ചും കൂടെ നിങ്ങളുടെ ഇൻസ്പെക്ഷൻ ആൻഡ് മെയിൻ്റനൻസിന് കൂടുതൽ. ബിക്കോസ് ലൈക്ക് BS6 ഫ്യുവല് BS4 ഡീസൽ എഞ്ചിനകത്ത് ഒഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന സൾഫർ ഇല്ല എന്നുള്ളത് കൊണ്ട് ഇഞ്ചക്ടേഴ്സിന് കൂടുതൽ പ്രശ്നം വരാനുള്ള സാധ്യത ആണ് ലോങ് റൺ. ലൈക്ക് ഒരു ഇമ്മീഡിയറ്റ് എഫക്റ്റ് ആയിട്ട് എന്നുള്ളതല്ല, ബട്ട് സ്റ്റിൽ സോ ദാറ്റ് ഇസ് ദ എമിഷൻ കൺട്രോൾ നോ ഐ മീൻ എമിഷൻ കൺട്രോൾ പ്രോസസ് ആൻഡ് സെറ്റ് ലൈക്ക് ആണ് ഒരു ടോട്ടൽ എമിഷൻ ടെസ്റ്റ് സെറ്റപ്പ്. സോ ആസ് ഐ സെഡ് ലൈക്ക് ഒരു മെയിൻ ആയിട്ടുള്ള എമിഷൻ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്തേക്കുന്ന എമിഷൻസ് എന്ന് പറയുന്നത് ബേസിക്കലി ഹൈഡ്രോ കാർബൺ അൺബേൺഡ് ആയിട്ടുള്ള ഹൈഡ്രോ കാർബൺ എമിഷൻസ്, കാർബൺ മോണോക്സൈഡ് എമിഷൻസ്, നൈട്രജൻ ഓക്സൈഡ് എമിഷൻസ്, പിന്നെ
നൈട്രജൻ ഓക്സൈഡ് എമിഷൻസ് പിന്നെ പാർട്ടിക്കുലേറ്റ് മാറ്റർ എമിഷൻസ് ആണ്. അപ്പോൾ ഹൈഡ്രോ കാർബൺ എമിഷൻസ് എന്ന് പറയുന്നത് ലൈക്ക് അൺബേൺഡ് ആയിട്ട് ഹൈഡ്രോ കാർബൺ, അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ട് ബേണിംഗ് നടക്കാത്ത എല്ലാ ഹൈഡ്രോ കാർബൺസും പുറത്തേക്ക് വരുമ്പോൾ അതൊരു അൺബേൺഡ് ഹൈഡ്രോ കാർബൺ എമിഷൻ ആയിട്ടാണ് വരുന്നത്. സെൻസ് ലൈക്ക് അതൊരു പ്രോപ്പർ കംപ്ലീറ്റ് കമ്പഷൻ നടക്കാത്തത് കൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഓക്സൈഡ്, അതായത് കാർബൺ ഡയോക്സൈഡ് ആയിട്ടോ സ്റ്റീം ആയിട്ടോ അല്ലെങ്കിൽ ഹൈഡ്രജൻ ആയിട്ടോ കൺവേർട്ട് ആകാത്തത് കൊണ്ട് ഓട്ടോമാറ്റിക്കലി അതൊരു എമിഷൻ ആയിട്ട് അല്ലെങ്കിൽ സിഗ്നിഫിക്കൻറ്റ് ഹെൽത്ത് ഹസാർഡ് ആയിട്ടുള്ള എമിഷൻ ആയിട്ട് ഹൈഡ്രോ കാർബൺ എമിഷൻ കാണും. സോ അത് ഉണ്ടാകുന്നത് എവിടെയൊക്കെയാന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മുടെ നമുക്ക് എഞ്ചിനകത്ത് ക്രിവൈസസ് ഉണ്ട്. ലൈക്ക് ക്രിവൈസസ് സെൻസ് ലൈക്ക് ഇപ്പോൾ മേ ബി അത് നമ്മുടെ സിലിണ്ടർ ഹെഡും സിലിണ്ടറും തമ്മിലുള്ള ഗ്യാസ്കറ്റിനിടയിലുള്ള ചെറിയ ഗ്യാപ്പുകളാവാം, ഗ്യാസ്കറ്റ് എന്നിടത്തുള്ള ഗ്യാപ്പുകളാവാം, അല്ലെങ്കിൽ പിസ്റ്റണും സിലിണ്ടറും തമ്മിലുള്ള ഗ്യാപ്പുകളാവാം, പിസ്റ്റൺ റിങ്ങും പിസ്റ്റണും തമ്മിലുള്ള ചെറിയ ഗ്യാപ്പുകളാവാം. ഈ പറയുന്ന ക്രിവൈസസിലെല്ലാം പ്രോപ്പർ ആയിട്ട് ഹൈപ്പർ കംപ്രഷൻ നടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന പോലെ ഈ ഹൈഡ്രോ കാർബണുകൾ സ്റ്റോർ ആവാനും അത് ആഫ്റ്റർ കംപ്രഷൻ എക്സോസ്റ്റിലേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഡിഫ്യൂസ് എക്സോസ്റ്റിലേക്ക് പോകാനുമുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് ഒരു ഒരു മെത്തേഡ് ഫോർമേഷൻ ആണ്. രണ്ടാമത് ദേർ ഇസ് ഇവാപറേറ്റീവ് ലോസസ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്യുവൽ ടാങ്കിൽ നിന്നോ ഫ്യുവൽ ലൈനിൽ നിന്നോ കാർബറേറ്റർ ഓർ ഫ്യുവൽ ഇഞ്ചക്ടറുകളിൽ നിന്നോ ഇവിടെ നിന്നെല്ലാം ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന പോലെ ഇവാപറേറ്റീവ് ആയിട്ട് നിങ്ങളുടെ എക്സോസ് സിസ്റ്റത്തിലേക്ക് ഈ പറയുന്ന ലോസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഉണ്ടാവുന്ന മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ നമ്മുടെ എയർ ഫ്യുവൽ റേഷ്യോ ലീനായിട്ടോ സ്റ്റോഷ്യോമെട്രിക്കിൽ നിന്ന് ലീനായിട്ടോ അല്ലെന്നൊരു കൂടുതൽ റിച്ച് ആയിട്ടോ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സെൻസ് ലൈക്ക് ഇഫ് ഇറ്റ്സ് ലീൻ ദെൻ ദ ഇവാപറേഷൻ ആർ ദ ഇവാപ വാട്ട് യു കോൾ ഇറ്റ് ദ ഫ്യുവൽ ഇവാപറേഷൻ വോണ്ട് ബി ആസ് സിഗ്നിഫിക്കൻ ആൻഡ് അത് കൂടുതൽ റിച്ച് ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്താ സംഭവിക്കുക എന്ന് പറയുന്നത് കംപ്ലീറ്റ് അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു കമ്പഷൻ നടക്കാതെയും ഇരിക്കാൻ സാധ്യതയുണ്ട്. സെൻസ് ലൈക്ക് ഇഫ് ഇറ്റ്സ് ടു ലീൻ ഇവാപറേഷൻ പ്രോബ്ലം ഉണ്ടാവാം, ഇഫ് ഇറ്റ്സ് ടു റിച്ച് ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള കമ്പഷൻ ഉണ്ടാവാം. അതായത് പ്രോപ്പർ ആയിട്ട് അത്രയും എമൗണ്ട് ഓഫ് ഓക്സിജൻ അതിനകത്ത് അവൈലബിൾ അല്ലാതെ വരുന്നൊരു കണ്ടീഷൻ എക്സസ് ഓക്സിജൻ അവൈലബിൾ ആയിട്ട് ഇൻ ദ സെൻസിലേക്ക് അതൊരു എന്താ പറയുക ഒരു പ്രോപ്പർ ആയിട്ട് ഇവാപറേറ്റ് ചെയ്യാൻ തക്കവണ്ണമുള്ള ഫ്യൂവൽ കണ്ടന്റ് ഇല്ലാതെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അതാണ് എയർ ഫ്യൂവൽ റേഷ്യോ കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നം. പിന്നെന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം ഒന്ന് ഫ്ലെയിം ക്വെഞ്ചിങ് ആണ്. അതായത് ഇൻ ദ സെൻസിലേക്ക് നമ്മുടെ വാൾസ് സിലിണ്ടർ വാൾസ് എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്ത് ആണ്. സെൻസിലേക്ക് അവിടെ ഈ പറയുന്ന ഫ്ലെയിം പ്രൊപ്പഗേറ്റ് ചെയ്ത് ആ സിലിണ്ടർ വാളുകളിലേക്ക് എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതെന്ന് പറയുന്നത് ഈ വാളുകളിൽ ഫ്ലെയിം ക്വെഞ്ചിങ് ഉണ്ടാവും. അത് ആ വാളുകളിൽ സ്റ്റോർ ചെയ്യാനും ഇത് സെൻസിലേക്ക് ഇപ്പം അൺബേൺഡ് ആയിട്ടുള്ള ഹൈഡ്രോ കാർബൺ സ്റ്റോർ ചെയ്തിട്ട് നേരത്തെ പറഞ്ഞതുപോലെ എന്താ പറയുക എക്സോസ്റ്റിലേക്ക് അത് ഡിഫ്യൂസ് ചെയ്ത് പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അതാണ് മെയിൻ കോസസ് ഓഫ് ഹൈഡ്രോ കാർബൺ എമിഷൻസ് എന്ന് പറയുന്നത്. പിന്നത്തെ സെക്കൻഡ് മെയിൻ എമിഷൻ കണ്ടന്റ് എന്ന് പറയുന്നത് കാർബൺ മോണോക്സൈഡ് ആണ്. ഈ കാർബൺ മോണോക്സൈഡ് ആസ് ഐ സെഡ് ലൈക്ക് കാർബൺ ഡയോക്സൈഡ് ആയിട്ട് കൺവേർട്ട് ആവാതെ അല്ലെങ്കിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള ഓക്സിജൻ അവൈലബിൾ അല്ലാതെ കമ്പഷൻ നടക്കുമ്പോൾ സെൻസിലേക്ക് കാർബൺ ഡയോക്സൈഡ് ആയിട്ട് കൺവേർട്ട് ആവാതെ റീറ്റെയിൻ ചെയ്യുന്ന കാർബൺ മോണോക്സൈഡുകൾ. അപ്പോൾ കാർബൺ മോണോക്സൈഡ് ടു കാർബൺ ഡയോക്സൈഡ് കൺവേർഷൻ എന്ന് പറയുന്നത് വളരെ ഹൈ ടെമ്പറേച്ചറിൽ മാത്രമേ നടക്കൂ. സോ ഇഫ് ദാറ്റ് ടെമ്പറേച്ചർ ഇസ് നോട്ട് സിഗ്നിഫിക്കൻറ്റ് ആൻഡ് ഇഫ് ദർ ഇസ് നോ സിഗ്നിഫിക്കൻ്റ് എമൗണ്ട് ഓഫ് ഓക്സിജൻ ദറ്റ് ഇസ് അവൈലബിൾ, ആ ഒരു കാർബൺ മോണോക്സൈഡ് തന്നെ എന്താ പറയുക എക്സോസ്റ്റിലേക്ക് വരികയാണ് ഉണ്ടാവുക. സോ ടെമ്പറേച്ചർ കുറവാണെന്നുണ്ടെങ്കിൽ അഡിക്വേറ്റ് എമൗണ്ട് ഓഫ് ഓക്സിജൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന സൈക്കിളിൽ നിന്ന് കാർബൺ മോണോക്സൈഡ് എമിഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നത് ഒരു വളരെ അതായത് നിങ്ങൾക്കറിയാം ഓട്ടോമാറ്റിക്കലി ലൈക്ക് എന്താ പറയുക ഹൈ ആ ഒരു പ്രോപ്പർ റെസ്പിറേഷനെ അല്ലെങ്കിൽ ലങ് ഫങ്ഷനെ പോലും എഫക്ട് ചെയ്യാനുള്ള അത്രയും ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു എലമെന്റ് ആണ് കാർബൺ മോണോക്സൈഡ് എമിഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് അത്രയും അലാമിംഗ് റേറ്റിലാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇറ്റ് ലീഡ് ടു വെരി ലൈക്ക് ഇറ്റ് വെരി വെരി ഹസാർഡസ് ഇൻ നേച്ചർ. അടുത്ത ഒരു എമിഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സിഗ്നിഫിക്കൻറ്റ് എമൗണ്ട് ഇതെല്ലാം റെഗുലേറ്റഡ് എമിഷൻ ആണ്. അതായത് ഹൈഡ്രോ കാർബൺ മോണോക്സൈഡ് നോക്സ് പി എം ഈ നാല് സാധനം നാല് എന്ന് പറയുന്നത് നമ്മുടെ പ്രോപ്പർ ആയിട്ടുള്ള റെഗുലേറ്റഡ് എമിഷൻസ് ആണ്. ഗവൺമെന്റിന്റെ ഓരോ
ഭാരത് സ്റ്റേജ്, അപ്പോൾ ഭാരത് സ്റ്റേജ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഭാരത് സ്റ്റേജ് സ്റ്റാൻഡേർഡ്സ് വരുമ്പോൾ ഈ പറയുന്ന ഓരോ എമിഷൻസിനും ഞാൻ നേരത്തെ കാണിച്ചതുപോലെ സിഗ്നിഫൈ ചെയ്യുന്ന എമൗണ്ടുകൾ ഉണ്ടാകും. അതായത് ടെസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് ആ എമൗണ്ടിൽ താഴെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ കാറ് അല്ലെങ്കിൽ നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കാറ് ഇന്ത്യൻ റോഡുകളിൽ റൺ ചെയ്യാൻ കഴിയുള്ളൂ. സോ ഈ പറയുന്ന റെഗുലേറ്റഡ് എമിഷൻസിൽ അടുത്ത് വരുന്നതെന്ന് പറയുന്നത് നോക്സ് എമിഷൻ ആണ്. അത് നൈട്രസ് ഓക്സൈഡ് ആവാം, NO ആവാം, NO2 ആവാം. അപ്പം ഇതെല്ലാം പ്രോബ്ലമാറ്റിക് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അകത്ത് നമ്മൾ റെസ്പിറേറ്റ് ചെയ്യുകയാണ് അല്ലെങ്കിൽ നമ്മൾ ശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലങ്ങിലെ വാട്ടർ കണ്ടന്റുമായിട്ട് സൾഫ്യൂറിക്, നൈട്രസ് നൈട്രിക് ആസിഡ് ഫോം ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി വരെ നൈട്രസ് എമിഷൻസിന് ഉണ്ടാവാറുണ്ട്. സോ ഈ നൈട്രസ് എമിഷൻസ് ഉണ്ടാവുന്നതെന്ന് പറയുന്നത് വളരെ ഹൈ ടെമ്പറേച്ചർ, അതായത് എക്സസീവ് ടെമ്പറേച്ചർ, വളരെ ഹൈ ടെമ്പറേച്ചർ സിലിണ്ടർ ബ്ലോക്കിനകത്ത് ഉണ്ടാവുമ്പോൾ ആ ആ ഒരു ഒരു കണ്ടീഷനിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു അത്രയും ഹൈ ടെമ്പറേച്ചർ കണ്ടീഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എമിഷൻ ആണ് നോക്സ് എമിഷൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നൈട്രസ് ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ എമിഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഉണ്ടാകുന്ന പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം ഡീസലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇപ്പം പെട്രോളിൻ്റെ കാര്യം, പെട്രോൾ ഗ്യാസിലിൻ അല്ലെങ്കിൽ പെട്രോളിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മൾ ബേസിക് ആയിട്ട് സിഗ്നിഫൈ ചെയ്ത് പറയുന്ന രണ്ട് എമിഷൻസ് എന്ന് പറയുന്നത് കാർബൺ മോണോക്സൈഡിൻ്റെ എമിഷൻസും ഹൈഡ്രോ കാർബണിൻ്റെ എമിഷൻസും ആണ്. ബട്ട് ലൈക്ക് നമ്മൾ ഡീസലിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് ഡീസലിൽ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് വരുന്ന എമിഷൻസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ നൈട്രസ് ഓക്സൈഡിൻ്റെ എമിഷനും പാർട്ടിക്കുലേറ്റ് മാറ്ററിൻ്റെ എമിഷനുകളും ആണ്. അപ്പോൾ നൈട്രസ് ഓക്സൈഡ് ഇപ്പം പറഞ്ഞതുപോലെ വളരെ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു എലമെന്റ് ആണ്. ഈവൻ ഇഫ് യു റെസ്പിറേഷൻ പ്രോസസ്സിൽ കൂടെ അകത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത് വരുന്ന ഫാക്ടർ എന്ന് പറയുന്നത് പാർട്ടിക്കുലേറ്റ് മാറ്റർ ആണ്. പാർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറയുന്നത് പാർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറയുന്ന ഒരു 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 പർട്ടിക്കുലർ അല്ലെങ്കിൽ ഒരു ഒരു പർട്ടിക്കുലർ എലമെന്റിന്റെ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ മോളിക്യൂളിന്റെ ഫാക്ടേഴ്സിന്റെ അല്ല പാർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറയുന്നത്. പാർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറയുന്നത് അതിനകത്ത് സ്മോക്ക് ഉണ്ടാവാം, എന്താ പറയാ നമ്മുടെ സൾഫറിന്റെ ഓക്സൈഡ് ഫോം ചെയ്ത് അത് സൾഫ്യൂരിക് ആസിഡ് ആയിട്ട് ഫോമുലേറ്റ് ചെയ്ത് അത് അതിന്റെ പാർട്ടിക്കിൾസ് ഉണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള പല പാർട്ടിക്കിൾസ് ഇപ്പൊ അവർ നേരത്തെ EPA ഡെഫിനേഷൻസ് അനുസരിച്ച് അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഫിൽറ്ററിനകത്ത് അവർ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം പറയുന്ന 51.7 ഡിഗ്രി സെൽഷ്യസിൽ താഴെ ആ ഫിൽറ്ററിനകത്ത് ക്ലോഗ് ചെയ്യുന്ന അല്ലെങ്കിൽ കളക്ട് ചെയ്യപ്പെടുന്ന എല്ലാ പാർട്ടിക്കിൾസിനെയും ഇവിടെ ചേർത്ത് എമിഷൻ സ്റ്റാൻഡേർഡ്സിന്റെ പേരിൽ വിളിക്കുന്ന ഒരു ഒരു പേരാണ് പാർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറയുന്നത്. പാർട്ടിക്കുലർ മാറ്റർ ക്യാൻ ബി ഓഫ് എനി ടൈപ്പ്, ഏതൊരു കോമ്പൗണ്ട് അല്ലെങ്കിൽ ഏതൊരു എലമെന്റും അതിനകത്ത് ഉണ്ടാവാം. ഈ ഒരു ഫിൽറ്ററിനകത്ത് കളക്ട് ചെയ്തിരിക്കുന്ന ടോട്ടൽ എമൗണ്ടിന്റെ ടോട്ടൽ എമൗണ്ടിന് താഴെ ആയിരിക്കണം എന്താ പറയുക ഈ പറയുന്ന പാർട്ടിക്കുലേറ്റ് മാറ്റർ അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടിക്കുലേറ്റ് മാറ്ററിന്റെ എമിഷൻ എമൗണ്ട്, ദാറ്റ് ഇസ് പാർട്ടിക്കുലേറ്റ് മാറ്റർ. സോ ഗ്യാസലീനും നമ്മളിപ്പോൾ സ്റ്റോഷ്യോമെട്രിക് എന്താ, സ്റ്റോഷ്യോമെട്രിക് എഫ്എം റേഷ്യോ എന്താണെന്നറിയാം. ഈ പറയുന്ന സ്റ്റോഷ്യോമെട്രിക് എഫ്എം റേഷ്യോയ്ക്ക് ഗ്യാസലീനും ഡീസലും റൺ ചെയ്യുന്നത് ഓരോ പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് സ്റ്റോഷ്യോമെട്രിക് ഐ മീൻ സോറി സ്റ്റോഷ്യോമെട്രിന്ന് ലീനായിട്ടോ റിച്ചായിട്ടോ ആയിരിക്കും. സ്റ്റോഷ്യോമെട്രിയിൽ നിന്ന് ലീനായിട്ടോ റിച്ചായിട്ടോ റൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവരുടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിന് അപ്പുറത്തോട്ടോ താഴോട്ടോ മേലിലോട്ടോ താഴോട്ടോ പോയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ എമിഷൻ വരുന്ന എമിഷനുകളിലും അതിനനുസരിച്ച് കൂടുതലോ കുറവോ ഉണ്ടാവാം. സോ നമ്മൾ ഇത്രയും നേരം പറയുന്നത് എന്തായിരുന്നു എമിഷൻസ് എന്നാണ്. ലൈക്ക് നേരത്തെ പറഞ്ഞതുപോലെ SI എഞ്ചിൻ അല്ലെങ്കിൽ ഗ്യാസലീൻ എഞ്ചിനകത്ത് മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പണ്ട് മുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്നത് പോലെ ഹൈഡ്രോ കാർബൺ അൺബേൺഡ് ഹൈഡ്രോ കാർബണിന്റെ എമിഷൻസിനോ അല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡിന്റെ എമിഷൻസിനോ ആയിരുന്നു. അതേ സെഞ്ചുറി ഇപ്പോൾ അത് ഡീസൽ എഞ്ചിനോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പാർട്ടിക്കുലർ മാറ്ററിന്റെയും നോക്സിന്റെയും എമിഷൻ ആണ് എന്നുള്ളത് പറയാം. ഇപ്പം SI എഞ്ചിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ കമ്പഷൻ പ്രോസസ് ഉണ്ട്, ഇതാണ് ഒരു പ്രോപ്പർ കമ്പഷൻ. ബട്ട് ലൈക്ക് ഈ ഒരു അഡിക്വേറ്റ് ലെവലിൽ കമ്പഷൻ നടക്കാത്തത് കൊണ്ടാണ് എന്തുണ്ടാവുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കാർബൺ അൺബേൺഡ് ഹൈഡ്രോ കാർബൺസോ അല്ലെന്നുണ്ടെങ്കിൽ നോക്സോ അല്ലെന്നുണ്ടെങ്കിൽ മോണോക്സൈഡോ പാർട്ടിക്കുലർ മാറ്ററോ ഉണ്ടാകുന്നു. ഈ പറയുന്ന SI എഞ്ചിന്റെ എന്താ പറയുക എമിഷൻസിന് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ അവർ കൺട്രോൾ എമിഷൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് വരുന്ന ഇമ്പോർട്ടൻ്റ് ഫാക്ടർ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ക്ലീൻ ഫ്യൂവൽസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇൻ ദി സെൻസ് ലൈക്ക്
ബേസിക്കലി ലൈക്ക് വാട്ട് ഗോസ് ഇൻ കംസ് ഔട്ട് എന്ന് പറയുന്ന പോലെ ക്ലീനർ അല്ല ഫ്യൂവൽ എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇപ്പൊ നമ്മുടെ അഡൾട്രേറ്റഡ് ഫ്യൂവൽസ് അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ട് നമ്മുടെ ഏത് സ്റ്റാൻഡേർഡ് ആണോ ഫോളോ ചെയ്യുന്നത് ആ സ്റ്റാൻഡേർഡ് അനുസരിച്ച് എല്ലാ ഫ്യൂവൽസും ഇതെല്ലാം നമ്മൾ എഞ്ചിനിലേക്ക് ഇൻപുട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബേസിക്കലി വാട്ട് കംസ് ഔട്ട് ഇസ് ഓൾസോ ഗോയിങ് ടു ബി അഡൾട്രേറ്റഡ് വൺ ഓർ എമിഷൻ സ്റ്റാൻഡേർഡ് സോ അപ്പോൾ അതാണ് ഫസ്റ്റ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് തിങ് ക്ലീനർ ഫ്യൂവലോ ഓൾട്ടർനേറ്റ് ഫ്യൂവൽസോ എംപ്ലോയ് ചെയ്യുക എന്നുള്ളതാണ് ഈ പറയുന്ന എസ് ഐ എഞ്ചിൻ്റെ എമിഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഫാക്ടർ സെക്കൻഡ് വൺ ഇസ് ഒപ്റ്റിമൽ ഡിസൈൻ ഓഫ് എഞ്ചിൻ ലൈക്ക് ഒപ്റ്റിമൽ ഡിസൈൻ ഓഫ് എഞ്ചിൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇപ്പം എസ് ഐ എഞ്ചിൻ ടെക്നോളജി കാർബറേറ്ററിൽ നിന്ന് മാറി പൂർ ഫ്യൂവലിൽ വന്ന് മൾട്ടി പോയിന്റ് ഫ്യൂവൽ ഇഞ്ചക്ഷനിൽ വന്ന് ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ട് കമ്പഷൻ ചേമ്പറിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു ഒരു സ്റ്റാൻഡേർഡിൽ വന്ന് നിൽക്കുന്നത് അപ്പോൾ ആ ഒരു ഒപ്റ്റിമൽ ഡിസൈൻ അല്ലെങ്കിൽ ആ ഈ പറയുന്ന ഓരോ ഡിസൈൻ ചേഞ്ചസ് അപ്പോൾ അതാത് പ്രോപ്പർ ആയിട്ടുള്ള എമിഷൻ സ്റ്റാൻഡേർഡുകളെ അല്ലെന്നുണ്ടെങ്കിൽ എഫിഷ്യൻസികൾ മെയിൻറ്റെയിൻ വേണ്ട എഫിഷ്യൻസി അല്ലെങ്കിൽ വേണ്ട എമിഷൻ സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഒരു പ്രോസസ്സിന്റെ ഫലമായിട്ടുണ്ടാകുന്നു ദർ ഇസ് നീഡ് ഫോർ ആൻ ഒപ്റ്റിമൽ ഡിസൈൻ ഓഫ് എഞ്ചിൻ ഒപ്റ്റിമൽ ഡ്രൈവ് ലൈൻ ഇംപ്രൂവ്മെന്റ് പിന്നെ റിട്രോഫിറ്റ്മെന്റ് ഓഫ് ന്യൂ ടെക്നോളജി റിട്രോഫിറ്റ്മെന്റ് ഓഫ് ന്യൂ ടെക്നോളജീസിലാണ് നമ്മൾ റിട്രോഫിറ്റ്മെന്റ് ഓഫ് ന്യൂ ടെക്നോളജീസ് അല്ലെങ്കിൽ ആഫ്റ്റർ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്തേക്കാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഫാക്ടേഴ്സ് വരുന്നത് അതായത് എസ് ഐ എഞ്ചിൻ്റെ നമ്മൾ ഇപ്പം പെട്രോൾ എഞ്ചിൻ അല്ലെങ്കിൽ ഗ്യാസലിൻ എഞ്ചിൻ കൺസിഡർ ചെയ്യുമ്പോൾ അതിനകത്ത് എമിഷൻ കൺട്രോളിന് വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എംപ്ലോയ് ചെയ്യുന്ന ഒരു ഒരു ഡിവൈസ് എന്ന് പറയുന്നത് കാറ്റലറ്റിക് കൺവേർട്ടേഴ്സാണ് കാറ്റലറ്റിക് കൺവേർട്ടേഴ്സ് രണ്ട് രീതിയിൽ ബേസിക് ആയിട്ട് രണ്ട് രീതി പറയാം ഒന്ന് ഒരു ത്രീ വേ ഒന്ന് ഒരു ത്രീ വേ കാറ്റലറ്റിക് കൺവേർട്ടർ അല്ലെങ്കിൽ ഒരു ടു വേ കാറ്റലറ്റിക് കൺവേർട്ടർ ത്രീ വേ കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്രോൾ എഞ്ചിൻ എംപ്ലോയ് ചെയ്യുന്ന കാറ്റലറ്റിക് കൺവേർട്ടറുകളെയാണ് ബേസിക്കലി ത്രീ വേ കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് പറയുന്നത് അപ്പോൾ ത്രീ വേ കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന മൂന്ന് എലമെന്റ്സ് അതായത് അൺബേൺഡ് ഹൈഡ്രോ കാർബൺസ് അൺബേൺഡ് ഹൈഡ്രോ കാർബൺസ് കാർബൺ മോണോക്സൈഡ് ഓക്സൈഡ്സ് നൈട്രജൻ നോക്സ് എമിഷൻസ് ഈ മൂന്ന് കാര്യങ്ങളെയും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം നമ്മൾ ഈ പറയുന്ന ത്രീ വേ കാറ്റലറ്റിക് കൺവേർട്ടറുകൾക്കൊന്നും അതായത് ബേസിക്കലി പ്രോസസ്സ് എന്ന് പറയുന്നത് അതായത് ഹൈഡ്രോ കാർബണിൻ്റെയും കാർബൺ മോണോക്സൈഡിൻ്റെയും എമിഷൻസ് കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ കൺവേർട്ട് ചെയ്യാനുള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത് ഒരു ഓക്സിഡേഷൻ പ്രോസസ്സ് വേറാസ് നൈട്രസ് ഓക്സൈഡുകളുടെ എമിഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റിഡക്ഷൻ പ്രോസസ്സാണ് ഈ പറയുന്ന റിഡക്ഷൻ പ്രോസസ്സും ഓക്സിഡേഷൻ പ്രോസസ്സും ഒരുപോലെ ക്യാരി ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റലറ്റിക് കൺവേർട്ടറിനെയാണ് നമ്മൾ ത്രീ വേ കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് അപ്പോൾ അതിനകത്ത് അതിൻ്റെ ബേസിക് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു കാറ്റഫോണിനകത്തും ഒരു ഒരു സെറാമിക് ഇവിടെ സെറാമിക് സബ്സ്ട്രേറ്റ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ മേ ബി സെറാമിക് ആയിരിക്കാം അല്ലെങ്കിൽ ഒരു മെറ്റാലിക് സബ്സ്ട്രേറ്റ് ആയിരിക്കും മെറ്റാലിക് സബ്സ്ട്രേറ്റ് സംതിങ് ലൈക്ക് ദിസ് സോ ഒരു സെറാമിക്കോ മെറ്റാലിക്കോ ആയിട്ടുള്ള ഒരു സബ്സ്ട്രേറ്റ് ഉണ്ട് ഈ സബ്സ്ട്രേറ്റിന് എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ സോ ഇതിന് പുറത്ത് ഒരു അലൂമിനിയുടെ വാഷ് കൗട്ട് എന്ന് പറയും വാഷ് കൗട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഈ വാഷ് കൗട്ടിലേക്ക് പ്ലാറ്റിനം പലേഡിയം റോഡിയം മുതലായ കാറ്റലിസ്റ്റ് അതിനെയാണ് ആക്ച്വലി കാറ്റലിസ്റ്റുകൾ എന്ന് വിളിക്കുന്നത് പ്ലാറ്റിനം പലേഡിയം അല്ലെങ്കിൽ റോഡിയം കാറ്റലിസ്റ്റിന് ഈ പറയുന്ന അലൂമിനയുടെ പോറസ് അതായത് അലൂമിനയ്ക്ക് ഒരു പോറസ് സ്ട്രക്ചറാണ് ഈ പറയുന്ന പോറസ് അലൂമിനയുടെ പോറസിലേക്ക് ഇംപ്രഗ്നേറ്റ് ചെയ്യുകയാണ് ഈ പറയുന്ന കാറ്റലിസ്റ്റുകൾ ചെയ്യുന്നത് കാറ്റലിസ്റ്റുകൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ കാറ്റലിസ്റ്റുകൾ ഈ പറയുന്ന കാർബൺ മോണോക്സൈഡ് ഓക്സിഡേഷനോ അല്ലെങ്കിൽ ഹൈഡ്രോ കാർബൺസിന്റെ ഓക്സിഡേഷനോ വേണ്ടിയിട്ട് ഒരു സൈറ്റ് ആയിട്ട് ആക്ട് ചെയ്യും എന്നാണ് ഐ മീൻ അതാണ് സംഭവിക്കുന്നത് ഈ സെൻസിലേക്ക് ഇപ്പോൾ ഇതിന് ആ ഒരു പർട്ടിക്കുലർ സൈറ്റിൽ വന്നിരുന്നു അല്ലെങ്കിൽ അത് തമ്മിലുള്ള ഡിസ്റ്റൻസ് കുറച്ചു കൊടുക്കുക കുറച്ചു കൊടുക്കാൻ ഈ പറയുന്ന പ്ലാറ്റിനം പലേഡിയം അല്ലെങ്കിൽ റോഡിയം കാറ്റലിസ്റ്റുകൾക്ക് സാധിക്കും സോ അവിടെ ഈ പറയുന്ന കാർബൺ മോണോക്സൈഡിനോ ഹൈഡ്രോ കാർബൺസിനോ അവിടെ വന്നിരുന്നു ഇത് ഈ പറയുന്ന പോലെ റിയാക്ഷൻ നടന്ന് അതിനെ ഓക്സിഡൈസ് ചെയ്യാനും ഇൻ ദ കേസ് ലൈക്ക് ഇപ്പം നൈട്രസ് ഓക്സൈഡ് കേസ് ആണെന്നുണ്ടെങ്കിൽ ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ അല്ലെങ്കിൽ നോക്സിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന റിഡക്ഷൻ ഏരിയ ഉണ്ട് അപ്പോൾ ഈ പറയുന്ന റിഡക്ഷൻ ഏരിയയിൽ ഈ പറയുന്ന നോക്സിന്റെ റിഡക്ഷൻ നടക്കുന്നത് അപ്പോൾ ആ രണ്ട് ഫോർമാറ്റ് ഓഫ് കൺവേർഷൻ ഈ പറയുന്ന കാറ്റലറ്റിക് ത്രീ വേ കാറ്റലറ്റിക് കൺവേർട്ടറിനകത്ത് നടക്കും സോ ഇപ്പം കാറ്റലറ്റിക് കൺവേർട്ടർ നമുക്ക് പണ്ട് നമ്മുടെ ഫ്യുവൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഗ്യാസ്ലീൻ എന്ന് പറയുന്നത് ലെഡഡ് ആയിരുന്നു അതായത് ടെട്രൈഡൈൽ ലെഡ് എന്ന് പറയുന്ന ഒരു അഡിറ്റീവ് ആഡ് ചെയ്തായിരുന്നു അതിൻ്റെ
കമ്പഷൻ പ്രോപ്പർട്ടി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ബട്ട് ലൈക്ക് അത് എപ്പോഴാണ്, ഇപ്പൊ നമ്മൾ പമ്പുകളിൽ അല്ലെങ്കിൽ ഡിസ്പെൻസിങ് സ്റ്റേഷനുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അൺലീഡഡ് ആയിട്ടുള്ള പെട്രോൾ ആണ് കിട്ടുന്നത്. അപ്പൊ അത് അൺലീഡഡ് ആവാനുള്ള മെയിൻ റീസൺ കാറ്റലിസ്റ്റ് കൺവേർട്ടേഴ്സിന്റെ വരവാണ്. ഇൻ ദി സെൻസ് ലൈക്ക് ഇപ്പൊ ഈ പറയുന്ന കാറ്റലിസ്റ്റിന്റെ, ഇപ്പൊ ഇപ്പോഴും നമ്മുടെ ഫ്യൂവലിൽ ചെറിയ എമൗണ്ട് ഓഫ് ലെഡ് ഉണ്ട്, ബട്ട് സ്റ്റിൽ ലൈക്ക് ഒരു ഒരു പോയിസണിങ് അതൊരു ലെഡ് ഒരു പോയിസണിങ് ഏജന്റ് ആയിരുന്നു കാറ്റലിറ്റിക് കൺവേർട്ടറുകൾക്ക്. കാറ്റലിറ്റിക് കൺവേർട്ടറുകളെ പോയിസൺ ചെയ്യാൻ ഈ പറയുന്ന ലെഡിന് സാധിക്കും എന്നുള്ളത് കൊണ്ട്, അതിനുശേഷം പ്രോപ്പർ ആയിട്ടുള്ള കൺവേർഷൻ നടക്കില്ല എന്നുള്ളത് കൊണ്ട് ലെഡഡ് പെട്രോൾ അൺലെഡഡ് പെട്രോൾ ആയത്, അതായത് ലെഡ് എന്ന് പറയുന്ന സാധനം നമ്മൾ പ്രോപ്പർ ആയിട്ട് നമ്മുടെ ഫ്യൂവൽ പെട്രോൾ ഗ്യാസലീനിൽ നിന്ന് റിമൂവ് ചെയ്യും. സോ ദാറ്റ് ഈസ് എ ത്രീ വേ കാറ്റലിറ്റിക് കൺവേർട്ടർ. ഈ കാറ്റലിറ്റിക് കൺവേർട്ടർ നമ്മൾ ഡീസലിനകത്തും പറയും, ബട്ട് ലൈക്ക് ഡീസലിനകത്ത് ജസ്റ്റ് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പറയാം. അതാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് തിങ്. ലൈക്ക് ഈ പറഞ്ഞ ഡീസലിനകത്ത് പറയാൻ പോകുന്ന പല എമിഷൻ കൺട്രോൾ സ്ട്രാറ്റജികളും നമ്മൾ പെട്രോളിനകത്ത് യൂസ് ചെയ്യും. ഇൻ ദ സെൻസ് ലൈക്ക് ഇപ്പൊ നമുക്ക് ഡീസൽ പെട്രോൾ തമ്മിലുള്ള വളരെ വലിയൊരു ഡിഫറൻസ് പറയാൻ കഴിയില്ല, ബിക്കോസ് ലൈക്ക് ബോത്ത് ആർ ഇഞ്ചക്റ്റഡ് ഡയറക്ട്ലി ഇൻ ടു ദ സിലിണ്ടർ. സോ ആ ഒരു പ്രോസസ്സ് സെയിം ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഡയറക്ട് ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ എമിഷൻ കൺട്രോൾ സ്ട്രാറ്റജികളും ഏതാണ്ട് ഓൾമോസ്റ്റ് ഓവർലാപ്പ് ചെയ്ത് വരും എന്നേ പറയാം. ബട്ട് ലൈക്ക് ഒരു ഒരു പെട്രോൾ ഗ്യാസലിൻ എഞ്ചിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട എന്താ പറയുക സ്ട്രാറ്റജി കാറ്റലിറ്റിക് കൺവേർട്ടർ ആയതുകൊണ്ടാണ് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവിടെ തന്നെ പറഞ്ഞത്. സോ ഡീസൽ എമിഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞത് ഹൈഡ്രോ കാർബൺ ആൻഡ് കാർബൺ മോണോക്സൈഡ് എമിഷൻസ് ആർ ദെയർ, ബട്ട് ലൈക്ക് ദ സിഗ്നിഫിക്കൻറ്റ് ഫാക്ടർ ഹിയർ ഓർ ഡീസൽ ചലഞ്ച് എന്ന് പറയുന്നത് ഈ പറയുന്ന പി എം നോക്സ് ട്രേഡ് ഓഫ് ആണ്. നോക്സ് ട്രേഡ് ഓഫ് എന്ന് പറഞ്ഞാൽ ലൈക്ക് സോ ബേസിക്കലി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സിലിണ്ടറിനകത്ത് കമ്പഷൻ ടെമ്പറേച്ചർ ഹൈ ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നോക്സ് കൂടുതൽ ഫോം ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. പോസിബിലിറ്റി അല്ല, നോക്സ് കൂടുതൽ ഫോം ചെയ്യുന്നത് ഹയർ കമ്പഷൻ ടെമ്പറേച്ചറുകളിലാണ്. അതായത് എഫക്റ്റീവ് ആയിട്ട് കമ്പഷൻ നടക്കുമ്പോൾ, അല്ലെങ്കിൽ സിലിണ്ടറിനകത്ത് പ്രോപ്പർലി എഫക്റ്റീവ് ആയിട്ടുള്ള കമ്പഷൻ നടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ടെമ്പറേച്ചർ ഹൈ ആയിരിക്കും, അവിടെ നോക്സ് കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ട് കമ്പഷൻ നടന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാകുന്ന പറഞ്ഞത് ഈ പറയുന്ന പി എമ്മിന്റെ ലെവലുകൾ അത്രയും കുറവായിരിക്കും. ലൈക്ക് കമ്പഷൻ പ്രോപ്പർ ആകുമ്പോൾ പി എം എന്ന് പറയുന്നത് എന്താ പറയുക, അൺബേൺഡ് സോറി അൺബേൺഡ് ഹൈഡ്രോ കാർബൺ അൺബേൺഡ് ആയിട്ടുള്ള സൂട്ട് പാർട്ടിക്കിൾസ് ആവാം, അല്ലെങ്കിൽ ബാക്കിയുള്ള ഫാക്ടേഴ്സ് ഒക്കെ ആയിരിക്കും. അപ്പോൾ പ്രോപ്പർ ആയിട്ട് കമ്പഷൻ നടക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന സൂട്ടിന്റെ ലെവൽ, അല്ലെങ്കിൽ സൂട്ട് എന്ന് പറയുന്നത് സ്മോക്ക് ആയിട്ട് നമ്മൾ സൂട്ട് എന്ന് പറയുന്നത് നമുക്ക് വിസിബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ മേ ബി വിസിബിൾ ആയി കാണാൻ കഴിയുന്ന രീതിയിലുള്ള പാർട്ടിക്കിൾസ്, ആ ഒരു പാർട്ടിക്കിൾസിന്റെ എഫക്റ്റ്, ആ ഒരു പാർട്ടിക്കിൾസിന്റെ എമൗണ്ട് ഈ പ്രോപ്പർ കമ്പഷൻ നടക്കുന്ന സമയത്ത് ഡീസലിനകത്ത് കുറവായിരിക്കും. ബട്ട് ലൈക്ക് അതേ സമയത്ത് ടെമ്പറേച്ചർ ഹൈ ആയതുകൊണ്ട് തന്നെ നോക്സിന്റെ അളവ് വളരെ കൂടുതലായിരുന്നു. ഇൻ കേസ് നമ്മൾ എന്തെങ്കിലും ഒരു ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ച് ഈ കമ്പഷൻ ടെമ്പറേച്ചർ, അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള കമ്പഷൻ നമ്മൾ സിലിണ്ടറിനകത്ത് ഇൻഹിബിറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ ഓട്ടോമാറ്റിക്കലി അവിടെ എന്താ സംഭവിക്കുന്ന, ടെമ്പറേച്ചർ വിൽ കം ഡൗൺ എഫക്റ്റീവ്ലി, ദർ വോണ്ട് ബി ആൻ എഫക്റ്റീവ് കമ്പഷൻ ഡെയർ. അങ്ങനെ വരുമ്പോൾ സംഭവിക്കാന്ന് പറഞ്ഞാൽ പി എമ്മിന്റെ അളവ് അത്രയധികം കൂടിക്കൊണ്ടിരിക്കുക സമയം. സോ വെൻ നോക്സ് കം ഡൗൺ, സിലിണ്ടറിനകത്ത് നോക്സിന്റെ അളവ് കുറയുമ്പോൾ പി എമ്മിന്റെ അളവ് കൂടും. പി എമ്മിന്റെ അളവ് നമ്മൾ കുറയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നോക്സിന്റെ അളവ് കൂടും. സോ ഇത് ആണ് നമ്മൾ ഡീസൽ എമിഷൻസിനകത്ത് ഒരു ഡീസൽ ചലഞ്ച് ആയിട്ട് പറയുന്നത്. അതായത് പി എമ്മിന്റെ നോക്സും പി എമ്മിന്റെയും നോക്സിന്റെയും ഒരു ട്രേഡ് ഓഫ് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഡീസലിന്റെ എമിഷനകത്ത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡീസൽ ഓക്സിഡേഷൻ കാറ്റലിസ്റ്റ്, അതായത് DOC എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ടൂ വേ കാറ്റലറ്റിക് കൺവേർട്ടർ ആയിരിക്കും. അതായത് ടൂ വേ കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് പറഞ്ഞാൽ അവിടെ ഹൈഡ്രോ കാർബൺസിന്റെയും കാർബൺ മോണോക്സൈഡിന്റെയും കൺവേർഷൻ മാത്രമേ ഈ പറയുന്ന DOC നടക്കുള്ളൂ. ബിക്കോസ് നമ്മൾ ഇപ്പൊ നേരത്തെ ത്രീ വേ കാറ്റലറ്റിക് കൺവേർട്ടറും കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരു ത്രീ വേ കാറ്റലറ്റിക് കൺവേർട്ടറിനകത്ത് ഫസ്റ്റ് നടക്കുന്നത് നോക്സിന്റെ റിഡക്ഷൻ ആയിരിക്കും, രണ്ടാമത് നടക്കുന്നത് നേരത്തെ പറഞ്ഞ കാർബൺ മോണോക്സൈഡിന്റെയും ഹൈഡ്രോ കാർബൺസിന്റെയും ഓക്സിഡേഷൻ പ്രോസസ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്രോസസ്, ഈ ഒരു ഒരു സ്റ്റെപ്പിലാണ് പ്രോസസ് നടക്കുക, റിഡക്ഷൻ ഓക്സിഡേഷൻ. ബട്ട് ലൈക്ക് നമ്മൾ ഡീസലിന്റെ കാര്യം കൺസെപ്റ്റ് ചെയ്താൽ ഡീസൽ ഒരു ലീൻ ഓപ്പറേറ്റിംഗ് എഞ്ചിനാണ്. അതായത് അവിടെ എയറിന്റെ അളവ്, നമ്മളുടെ ഫ്യുവലിന്റെ അളവ് കണ്ടു കഴിഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ നമുക്ക് എയർ ഉണ്ടാവുകയുള്ളൂ. സോ അവിടെ ഓക്സിജന്റെ അളവും കൂടുതലാവാൻ സാധ്യതയുണ്ട്. സോ ബേസിക്കലി നമ്മളൊരു ഒരു
ത്രീ വേ കാറ്റലൈറ്റിക് കൺവെർട്ടർ ഡീസലിൽ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഹൈ എമൗണ്ട് ഓഫ് ഓക്സിജൻ വരുന്നു എന്നുള്ളത് കൊണ്ട് അവിടെ ഒരു റിഡക്ഷൻ പ്രോസസ് പോസിബിൾ ആയിട്ട് നടക്കത്തില്ല എന്നുള്ളതുകൊണ്ടാണ് ഡീസൽ ഓക്സിഡേഷൻ കാറ്റലിസ്റ്റ് അല്ലെങ്കിൽ ഓക്സിഡേഷൻ മാത്രം നടക്കുന്നത് അല്ലെങ്കിൽ ഹൈഡ്രോ കാർബൺസിന്റെയും കാർബൺ മോണോക്സൈഡിന്റെയും ഓക്സിഡേഷൻ മാത്രം നടക്കുന്ന ഒരു കാറ്റ്കോൺ നമ്മൾ എംപ്ലോയ് ചെയ്യുന്നത് ഡീസലിന് വേണ്ടിയിട്ട്. സോ ബട്ട് ലൈക്ക് അങ്ങനെ ഒരു ഓക്സിഡേഷൻ കാറ്റലിസ്റ്റ് എംപ്ലോയ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ നേരത്തെ പറഞ്ഞതുപോലെ എന്തിനാ പി എമ്മിൻ്റെയും നോക്സിൻ്റെയും ഒരു ട്രേഡ് ഓഫ് നമ്മൾ എംപ്ലോയ് ചെയ്യുകയും വേണം. അങ്ങനെ മാത്രമേ നമുക്ക് ഈ പറയുന്ന നാല് ഫാക്ടേഴ്സും എഫക്റ്റീവ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ കഴിയുള്ളൂ. സോ ഇ ജി ആർ എന്ന് പറയുന്നത് എക്സോസ് ഗ്യാസ് റീസർക്കുലേഷൻ എന്ന് പറയും. അതായത് ബേസിക്കലി ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഇ ജി ആറിനകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ എക്സോസ്റ്റ് ഉണ്ടാവും, കമ്പഷൻ നടക്കും, കമ്പഷൻ നടന്ന് എക്സോസ്റ്റ് ചെയ്യും, ഐ മീൻ എക്സോസ്റ്റ് മാനിഫോളിലൂടെ ടെയിൽ പൈപ്പിലൂടെ എക്സോസ്റ്റ് പോകും, എക്സോസ്റ്റിലേക്ക് പോകുന്ന ഗ്യാസുകളുടെ എക്സോസ്റ്റിലേക്ക് പോകാൻ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു ഒരു സിഗ്നിഫിക്കൻ്റ് എമൗണ്ട് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ എമൗണ്ട് നമ്മൾ ഈ അകത്തേക്ക് വരുന്ന ഇൻലെറ്റ് എയറിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ്. അത് മേ ബി അത് ഇൻ്റർകൂളർ കൂളിങ്ങിന് ശേഷം ആവാം, കൂളിങ്ങിന് മുന്നേ കൂൾ ചെയ്തു. അപ്പോൾ ഓരോ അത് എല്ലാം ഓരോ കമ്പനികളുടെയും അവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ അവർ ഡെവലപ്പ് ചെയ്യുന്ന സ്ട്രാറ്റജികളെ ബേസ് ചെയ്തിരിക്കും. ലൈക്ക് കൂൾഡ് ഇ ജി ആർ ആണോ, ഹൈ പ്രഷർ ഇ ജി ആർ ആണോ, ലോ പ്രഷർ ഇ ജി ആർ ആണോ എന്നുള്ളതെല്ലാം. സോ ബേസിക്കലി ഇ ജി ആർ എന്ന് ജനറൽ ആയിട്ട് പറയുന്നത് ഇതാണ് സംഭവിക്കുക. ലൈക്ക് എക്സോസ്റ്റിൽ നിന്ന് ഇത്ര എമൗണ്ട് എക്സോസ്റ്റ് ഡയറക്റ്റ് ആയിട്ട് ഇൻഫ്ലോയിലേക്ക് കൊടുക്കും. ഈ ഇൻലെറ്റ് ഫ്ലോ അതായത് ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ കമ്പഷൻ്റെ സപ്രഷനാണ് ബേസിക്കലി. ഈ എക്സോസ്റ്റ് പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത് നമ്മുടെ കമ്പഷൻ ചേംബറിനകത്ത് ഒരു ഇൻവേർട്ട് ഗ്യാസ് ആയിട്ട് ആക്ട് ചെയ്യും. സോ ലൈക്ക് വോണ്ട് പാർട്ടിസിപ്പേറ്റ് ഇൻ പ്രോപ്പർ കമ്പഷൻ പ്രോസസ്, ബട്ട് ലൈക്ക് ഈ പറയുന്ന നമ്മുടെ ഫ്യുവൽ പാർട്ടിക്കിൾസിന് ഓക്സിജനെ കണ്ടെത്താനുള്ള അല്ലെങ്കിൽ ആ ഒരു ഒരു പ്രോസസ്സിനെ ഇൻഹിബിറ്റ് ചെയ്യുകയാണ് ഇ ജി ആർ ചെയ്യുന്നത്, ബേസിക് ആയിട്ടുള്ള പ്രോസസ്സ്. അപ്പോൾ അങ്ങനെ ഒരു ഇൻഹിബിഷൻ നടക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ പ്രോപ്പറായിട്ട് കമ്പഷൻ നടത്തിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തുണ്ടാവും, ലൈക്ക് ഈ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ പി എമ്മിൻ്റെ സോറി കമ്പഷൻ ഇൻഹിബിഷൻ ഉണ്ടാവും, പ്രോപ്പറായിട്ട് കമ്പഷൻ നടക്കാതിരിക്കും. പ്രോപ്പറായിട്ട് കമ്പഷൻ നടക്കാതിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനകത്ത് ഡെവലപ്പ് ചെയ്യുന്ന ടെമ്പറേച്ചറുകളുടെ അളവിനും ലൈക്ക് ആ ഒരു ടെമ്പറേച്ചറിൻ്റെ അളവിനും ഇൻക്രീസ് ഉണ്ടാകും. സോ ദാറ്റ് ഇസ് വാട്ട് ഐ മീൻ ദാറ്റ് വാട്ട് ഹാപ്പൻസ് ഇൻ ഇ ജി ആർ. മാത്രമല്ല ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന ഹൈ ഹീറ്റ് അബ്സോർപ്ഷൻ കേപ്പബിലിറ്റി കൂടി സി ഒ ടുവിന് ഉണ്ടെന്ന് പറയുന്നത് അതൊരു സെക്കൻഡറി ആയിട്ടുള്ള പ്രോസസ്സാണ്. ബട്ട് ബേസിക്കലി ബേസിക് ആയിട്ടുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ് ചെയ്യുന്നത്. സെൻസിലേക്ക് ഇപ്പോൾ എയർ അകത്ത് ഐ മീൻസ് അകത്തേക്ക് വരുന്ന എയറിൻ്റെ എയറിനകത്തുള്ള ഓക്സിജനെ കണ്ടെത്താനുള്ള ഫ്യുവൽ കേപ്പബിലിറ്റി ഇൻഹിബിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇ ജി ആറിൻ്റെ മെയിൻ പ്രോസസ്. സോ അതുണ്ട് ഇ ജി ആർ ഉണ്ട്. സോറി യാ അപ്പൊ എമിഷൻ കൺട്രോൾ മാത്രമേ കഴിയുള്ളൂ തോന്നുന്നു, ഓൾറെഡിക്ക് കടക്കാൻ കഴിയുന്നില്ല. ഓക്കെ ഷുവർ. സോ അതാണ് കം ടു വെനേലിട്ടോ. സോ സോ അതാണ് അതാണ് സംഭവിക്കുന്നത് ഇ ജി ആർ. സോ ഇ ജി ആറിൽ അപ്പം അങ്ങനെ അത് ഇ ജി ആറിൽ വരും. ഇ ജി ആർ വന്നു കഴിയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സംഭവിക്കുക എന്താന്ന് പറയുക, എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇ ജി ആർ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഇ ജി ആർ കമ്പഷൻ ഇൻഹിബിറ്റ് ചെയ്യുന്നത് ഓട്ടോമാറ്റിക്കലി പി എം ലെവലുകൾ അതിനകത്ത് കൂടുതലായിരിക്കും. അപ്പോൾ പി എം ലെവൽ കൂടി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പി എം കൺട്രോൾ ചെയ്യാനുള്ള ഡീസൽ പാർട്ടിക്കുലേറ്റ് ഫിൽറ്ററുകളോ നേരത്തെ ഈ പറഞ്ഞ പോലെ കാറ്റലൈസ്ഡ് ഡീസൽ പാർട്ടിക്കുലേറ്റ് ഫിൽറ്ററോ നോർമൽ ഡീസൽ പാർട്ടിക്കുലേറ്റ് ഫിൽറ്ററോ അല്ലെങ്കിൽ വേറെ എമൗണ്ട് ഐ മീൻ വേറെ മെത്തേഡുകളോ എംപ്ലോയ് ചെയ്ത് ഈ പറയുന്ന പി എമ്മിനെ കുറയ്ക്കേണ്ടി വരും. പിന്നെ ഇ ജി ആറിന് അപ്പം ഇത് സിലിണ്ടറിനകത്ത് സോറി സിലിണ്ടറിനകത്ത് നോക്സിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ് ഇ ജി ആർ എന്ന് പറയുന്നത്. സിലിണ്ടറിനകത്തല്ലാതെ ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ടെയിൽ പൈപ്പിൽ ഇ ജി ആറിനെ സോറി നോക്സിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡുകളാണ് ഈ പറയുന്ന ലീൻ നോക്സ് ട്രാപ്പും എൽ എൻ ടി എന്ന് പറയുന്ന ലീൻ നോക്സ് ട്രാപ്പോ അല്ലെന്നുണ്ടെങ്കിൽ സെലക്റ്റീവ് കാറ്റലിറ്റിക് റിഡക്ഷൻ എന്ന് പറയും. സെലക്റ്റീവ് കാറ്റലിറ്റിക് റിഡക്ഷൻ എന്ന് പറഞ്ഞു
ആഡ്ലൂ എന്ന് പറയുന്നത് കുറിച്ച് കേട്ടിട്ടുണ്ടാവോ എന്നുള്ള എനിക്കറിയില്ല. ദേർ ഈസ് സംതിങ് കോൾഡ് എസ് ആഡ്ലൂ. ആഡ്ലൂ എന്ന് പറയുന്നത് യൂറിയയുടെയും വാട്ടറിന്റെയും ഒരു മിക്സ്ചർ ആണ്. സോ വാട്ട് ഹാപ്പൻസ് ഇസ് ദാറ്റ് യൂറിയയും വാട്ടറും കൂടെ റിയാക്ട് ചെയ്യുക. എസ്ഇആർ എന്ന് പറയുന്നത് ഒരു നേരത്തെ പറഞ്ഞതുപോലെ നോക്സിനെ ടെയിൽ പൈപ്പിൽ പ്രോപ്പറായിട്ട് കമ്പഷൻ നടന്ന് പി എമ്മിന്റെ ലെവലുകൾ സിലിണ്ടറിനകത്ത് തന്നെ കുറച്ച് നോക്സിന്റെ ലെവൽ ആഫ്റ്റർ ട്രീറ്റ്മെന്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ട്രേഡ് ഓഫ് ഉണ്ട്. അതായത് നമ്മൾ പി എം സിലിണ്ടറിൽ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്സിനെ ആഫ്റ്റർ ട്രീറ്റ്മെന്റിൽ കുറയ്ക്കേണ്ടി വരും. നോക്സിനെ സിലിണ്ടറിൽ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പി എമ്മിന് ആഫ്റ്റർ ട്രീറ്റ്മെന്റിൽ കുറയ്ക്കേണ്ടി വരും. ഈ ഒരു ട്രേഡ് ഓഫ് ഉണ്ട്. അപ്പൊ അങ്ങനെ ആഫ്റ്റർ ട്രീറ്റ്മെന്റിൽ പ്രോപ്പറായിട്ട് കൺട്രോളിലുള്ള ഒരു സ്ട്രാറ്റജിയാണ് സെലക്ടീവ് കാറ്റലിറ്റിക് റിഡക്ഷൻ. അങ്ങനെ സംഭവിക്കുക എന്താന്ന് പറഞ്ഞാൽ ഈ പറയുന്ന യൂറിയയും വാട്ടറും കൂടെ റിയാക്ട് ചെയ്തിട്ട് യൂറിയയും വാട്ടറും കൂടെ റിയാക്ട് ചെയ്ത് ഈ പറഞ്ഞ അമോണിയ അമോണിയ കംപ്ലീറ്റ് ചെയ്യും. ഈ പറയുന്ന അമോണിയ ഏത് ഈ പറഞ്ഞ എന്താ പറയാ നേരത്തെ പറഞ്ഞതുപോലെ ഈ നമ്മുടെ നൈട്രസ് ഓക്സൈഡുകളെയോ നൈട്രസ് ഡയോക്സൈഡുകളെയോ ഡയോക്സൈഡിനെയോ കൺട്രോൾ ചെയ്ത് സോറി അതുമായിട്ട് റിയാക്ട് ചെയ്ത് നൈട്രജൻ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. സോ ഈ പറയുന്ന ഓക്സിഡേഷൻ കാറ്റലിസ്റ്റ് ഇപ്പോൾ ഈ ഈ യൂറിയ സിസ്റ്റം കാണിച്ചിരിക്കുന്ന യൂറിയ സിസ്റ്റം എന്ന് പറയുന്നത് ഇത് ഒരു പ്രോപ്പറായിട്ടുള്ള എക്സോസ്റ്റ് എക്സോസ്റ്റ് ടെയിൽ പൈപ്പ് സിസ്റ്റം ആണ്. അതായത് ഒരു ഓക്സിഡേഷൻ കാറ്റലിസ്റ്റ് എംപ്ലോയ് ചെയ്യുന്നു. ഓക്സിഡേഷൻ കാറ്റലിസ്റ്റ് എംപ്ലോയ് ചെയ്തതിനു ശേഷം ഈ പറയുന്ന ഓക്സിഡേഷൻ കാറ്റലിസ്റ്റ് വഴി ഓക്സിഡൈസ് ചെയ്ത ഹൈഡ്രജൻ ഹൈഡ്രോ കാർബൺ എമിഷൻസിനെയും കാർബൺ മോണോക്സൈഡ് എമിഷൻസിനെയും എന്താ പറയുക കൺട്രോൾ ചെയ്ത് വരുന്ന ഫ്ലോ ഫ്ലോയിലേക്ക് നമ്മൾ ആഡ് ബ്ലൂ അല്ലെങ്കിൽ യൂറിയ വാട്ടർ മിക്സ്ചർ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അവിടെ അമോണിയ ആയിട്ട് കൺവേർട്ട് ചെയ്ത് അത് റിയാക്ട് ചെയ്ത് അമോണിയ ആയിട്ട് കൺവേർട്ട് ആയതിനു ശേഷം ഈ പറയുന്ന എസ് ഇ ആർ സൈറ്റുകൾ അല്ലെങ്കിൽ കാറ്റലൈസ്ഡ് എസ് ഇ ആർ സൈറ്റുകളിൽ ഈ പറയുന്ന നൈട്രജൻ ടു സോറി അമോണിയ ടു നൈട്രസ് ഓക്സൈഡ് ടു നൈട്രജൻ കൺവേർഷൻ നടക്കി ബേസിക് ആയിട്ട് നമ്മൾ എക്സോസ്റ്റിലേക്ക് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇതിന് സോറി ആ എമൗണ്ട് ഓഫ് എക്സോസ് എമിഷൻ കുറവായിരിക്കും ചെയ്യും. ലൈക്ക് ലാസ്റ്റ് ആയിട്ട് ഒരു കാര്യം പറയുന്ന ഡീസൽ പാർട്ടിക്കുലേറ്റ് ഫിൽട്ടർ ആണ്. നേരത്തെ പറഞ്ഞ പോലെ കാറ്റലൈസ്ഡ് സൂട്ട് ഫിൽട്ടർ അല്ലെങ്കിൽ ഡീസൽ പാർട്ടിക്കുലേറ്റ് ഫിൽട്ടർ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഹണിക്കം. ഞാൻ നേരത്തെ കാറ്റലിറ്റിക് കൺവേർട്ടറിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇറ്റ്സ് ഓൾമോസ്റ്റ് സെയിം ബട്ട് ലൈ കാറ്റലിറ്റിക് കൺവേർട്ടറുകൾക്ക് ഈ പറയുന്ന പോലെ ട്രാപ്ഡ് വാൾ ആയിരിക്കത്തില്ല, അതിന് ഓപ്പൺ വാളുകളായിരിക്കും. ഹണിക്കോം സ്ട്രക്ചർ പ്രോപ്പർ ആയിട്ട് ഹണിക്കോംബ് ആയിട്ടുള്ള സ്ട്രക്ചറുകളാണ് ഹണിക്കോംബ് ആയിട്ടും റോൾഡ് ആയിട്ടുള്ള സ്ട്രക്ചറുകളാണ് കാറ്റലിറ്റിക് കൺവേർട്ടറുകൾക്ക് വരുന്നത്. ഓപ്പൺ സൈറ്റുകളായിരിക്കും. ബട്ട് നമ്മൾ ഡി പി എഫിന്റെ കാര്യം അല്ലെങ്കിൽ ഡീസൽ പാർട്ടിക്കുലേറ്റ് ഫിൽറ്ററിന്റെ കാര്യം പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് ആയിരിക്കും. അപ്പൊ ഈ പറയുന്ന ഏരിയയിൽ മുഴുവൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ നേരത്തെ പറഞ്ഞതുപോലെ സൂട്ടിന്റെ സ്റ്റോറേജ് സൂട്ടിന്റെ റിയാക്ഷനും അതുവഴി പ്രോപ്പർ ആയിട്ടുള്ള ഒരു സൂട്ട് അല്ലെങ്കിൽ പി എം റിഡക്ഷനും പോസിബിൾ ആണ് എന്നുള്ളതാണ് ഡീസൽ പാർട്ടിക്കുലേറ്റ് ഫിൽറ്ററിന്റെ കാര്യം. ഒരു കാര്യം കൂടെ പറയാനുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ കാറ്റലിറ്റിക് കൺവേർട്ടറിന്റെ കാര്യത്തിൽ കാറ്റലിറ്റിക് ലൈറ്റ് ഓഫ് എന്ന് പറയുന്ന ഒരു ഒരു ഫിനോമിനൽ ഉണ്ട്. അതായത് കാറ്റലിറ്റിക് കൺവേർട്ടർ ഓപ്പറേഷനിലാവുന്നത് മേ ബി 200 to 300 ഡിഗ്രി സെൽഷ്യസ് കഴിയുമ്പോൾ മാത്രമേ കാറ്റലിറ്റിക് കൺവേർട്ടർ ആക്റ്റീവ് ആകുള്ളൂ. അല്ലെങ്കിൽ അത് ആ ഒരു ടെമ്പറേച്ചറിനെയാണ് ലൈറ്റ് ഓഫ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ബേസിക്കലി നമുക്ക് ഈ ഹൈഡ്രോ കാർബൺ എമിഷൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും നമ്മൾ എന്താ പറയുക സ്റ്റാർട്ടിങ് അല്ലെന്നുണ്ടെങ്കിൽ ഇഗ്നിഷൻ സ്റ്റേജുകളിൽ ഹൈഡ്രോ കാർബൺ എമിഷൻ അല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡ് എമിഷൻ വളരെ കൂടുതലായിരിക്കാനുള്ള ഒരു ഒരു കാരണവും ഈ പറയുന്ന പോലെ കാറ്റലിറ്റിക് കൺവേർട്ടറുകളുടെ ലൈറ്റ് ഓഫ് ടെമ്പറേച്ചർ ആണ്. അതുകൊണ്ട് തന്നെ കാറ്റലിറ്റിക് കൺവേർട്ടറുകൾ ഓൾമോസ്റ്റ് നമ്മുടെ നമ്മളിപ്പോൾ ബൈക്കുകൾ ഇപ്പം പ്രോപ്പർ എന്താ പറയുക ലാംഡ സെൻസറുകൾ, ലാംഡ സെൻസർ എന്ന് പറയുന്നത് ഓക്സിജൻ സെൻസറാണ്. അതായത് ലാംഡ സെൻസർ എംപ്ലോയ് ചെയ്യുന്നത് പറയുന്ന കാറ്റലിറ്റിക് കൺവേർട്ടർ വഴി പുറത്തേക്ക് വരുന്ന അല്ലെങ്കിൽ കാറ്റലിറ്റിക് കൺവേർട്ടറിന്റെ കൺവേർഷൻ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന എന്താ പറയുക എക്സോസ്റ്റിലെ ഓക്സിജന്റെ അളവ് കണ്ടുപിടിച്ച് അത് ഒരു ക്ലോസ് ലൂപ്പ് ആയിട്ട് റൺ ചെയ്ത് കാറ്റലിറ്റിക് കൺവേർട്ടറിന്റെ റണ്ണിങ് എഫിഷ്യൻ്റ് ആക്കാനുള്ള ഒരു സിസ്റ്റത്തിനെയാണ് ഈ പറയുന്ന ക്ലോസ് ലൂപ്പ് ലാംഡ സെൻസർ ഉൾപ്പെടെയുള്ള സിസ്റ്റം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പുതിയ ബൈക്കുകൾ കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിന്ന് ലാംഡ സെൻസറുകൾ കാണാൻ കഴിയും. അതായത് ജസ്റ്റ് ആ ടെയിൽ പൈപ്പ് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു സെൻസർ ഇരിക്കുന്നുണ്ട്, അത് ലാംഡ സെൻസർ ആണ്. ലാംഡ സെൻസർ ചെയ്യുന്നത് പറഞ്ഞാൽ അതൊരു ക്ലോസ് ലൂപ്പ് സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാറ്റലിറ്റിക് കൺവേർട്ടർ ഉണ്ടാവും,
കല്ല് കൺവെർട്ടറിന്റെ റണ്ണിങ് ഓപ്പറേഷൻ പ്രോപ്പർ ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ലാംഡ സെൻസർ എംപ്ലോയ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ എക്സോസ്റ്റുമായിട്ട്, അതായത് നമ്മുടെ എക്സോസ്റ്റുമായിട്ട് വളരെ അടുത്തായിരിക്കും ടെയിൽ പൈപ്പിൽ ഈ പറയുന്ന കാറ്റലിറ്റിക് കൺവെർട്ടർ പ്ലേസ് ചെയ്യുന്നത്. ബട്ട് ഈ കാറ്റ് ഇപ്പോൾ ഒരുപാട് കൂടുതൽ അടുത്തും പ്ലേസ് ചെയ്യാൻ കഴിയില്ല, ബിക്കോസ് ലൈക്ക് ആ ഒരു ടെമ്പറേച്ചർ കാരണം നമ്മുടെ ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള എന്താ പറയുക, ആ നമ്മുടെ എലമെന്റുകൾ ബേണായി പോകാനോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോപ്പർ ഓപ്പറേഷൻ നടക്കാതിരിക്കാനോ ഉള്ള സാധ്യതയും ഉണ്ടെന്നുകൊണ്ട് ഒരു ട്രേഡ് ഓഫ് ഡിസ്റ്റൻസിൽ മാക്സിമം അടുത്ത് അല്ലെങ്കിൽ ആ ലൈറ്റ് ഓഫ് ടെമ്പറേച്ചർ മാക്സിമം പെട്ടെന്ന് അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും കാറ്റലിറ്റിക് കൺവെർട്ടർ പ്ലേസ് ചെയ്യുന്നത്. അത് ഇതുവരെ കൊണ്ട് നമുക്ക് എമിഷൻ എന്നുള്ളത് കംപ്ലീറ്റ് ആയി പറ്റില്ല. വി ഹാവ് ടൈം ഫോർ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽസ് ആൻഡ് ബയോഫ്യൂൽസ് റൈറ്റ്. ഹലോ റോയ്, ഇപ്പൊ ഓൾമോസ്റ്റ് ടൈം കംപ്ലീറ്റ് ആയി എന്നല്ലേ പറഞ്ഞത്? ഇത് വീണ്ടും ഒരു മേബി ഒരു ഹാഫ് ആൻ അവർ കൂടി എടുക്കുമായിരിക്കും ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ കംപ്ലീറ്റ് ആക്കാനാണ്. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഇപ്പൊ ആൻസർ ചെയ്തിട്ട് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഓഫ്ലൈൻ ആയിട്ട് സാറിന് അയച്ചു തരാം. ഓക്കേ സർ, അതിനകത്ത് ഒരു ക്വസ്റ്റ്യൻ, വാട്ട്സ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ BS4 ആൻഡ് BS6? അതിനകത്ത് യൂസ് ചെയ്യുന്ന ഫ്യൂവലിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്നാണ് ഒരു ക്വസ്റ്റ്യൻ. ആ റൈറ്റ്, സോ ഞാനത് പറഞ്ഞതാണ്, ലൈക് ബേസിക്കലി BS4, BS6 എന്ന് എന്താ പറയാ, ലൈക് എഞ്ചിന്റെ ടേംസിലാണ്, എഞ്ചിന്റെ ടേംസിലാണോ അതോ ഫ്യൂവലിന്റെ ടേംസിലാണോ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ഹലോ, ഫ്യൂവലിന്റെ ടേംസിലാണ് സർ ചോദിച്ചിരിക്കുന്നത്, ഡിഫറൻസ് മാത്രം ചോദിച്ചിട്ടുള്ളൂ. ഓക്കെ, സോ ബേസിക്കലി എഞ്ചിന്റെ ടേംസിലും ഉണ്ട്, അതായത് BS6 എന്ന് പറയുന്ന ഒരു നോം ആണ്. അപ്പൊ ഈ നോം സാറ്റിസ്ഫൈ, അതായത് ഗവൺമെന്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന എന്താ പറയാ ലിമിറ്റുകളുണ്ട് ഓരോന്നും. നമ്മൾ നേരത്തെ പറഞ്ഞ ഓരോ എമിഷൻസിന്, അതായത് കാർബൺ മോണോക്സൈഡ് എമിഷൻസിന്, കാർബൺ എമിഷൻസിന്, നോക്സ് എമിഷൻസിന്, പാർട്ടിക്കുലേറ്റ് മാറ്റർ എമിഷൻസിന്, ഇതിനെല്ലാം ഗവൺമെന്റ് സ്പെസിഫൈ ചെയ്യുന്ന മാൻഡേറ്റുകളോ അല്ലെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് സ്പെസിഫൈ ചെയ്യുന്ന വാല്യൂസോ ഉണ്ട്. ഈ വാല്യൂസ് നേരത്തെ പറഞ്ഞ ടെസ്റ്റിംഗ് പ്രൊസീജിയറുകളിൽ ഈ BS ഈ പറയുന്ന ടെസ്റ്റിംഗ് വാല്യൂസ് സാറ്റിസ്ഫൈ ചെയ്യുന്ന എഞ്ചിനുകളെയാണ് നമ്മൾ പ്രോപ്പർലി BS6 എഞ്ചിൻസ് എന്ന് വിളിക്കുന്നത്. BS6 ഫ്യൂവലിന് വരുന്ന വ്യത്യാസം, BS6 എഞ്ചിൻ ഉണ്ടാക്കാൻ നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ നമ്മൾക്ക് ഒരുപാട് ആഫ്റ്റർ ട്രീറ്റ്മെന്റ് ഡിവൈസസും എഞ്ചിനകത്ത് എംപ്ലോയ് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ഡിവൈസസ് അല്ലെങ്കിൽ എഞ്ചിനകത്ത് എംപ്ലോയ് ചെയ്യുന്ന എമിഷൻ റിഡക്ഷൻ ഡിവൈസസിന്റെയും കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ എമിഷൻ ടെക്നോളജികളുടെയും കാര്യം പറഞ്ഞു. ഇതെല്ലാം പല രീതിയിൽ എംപ്ലോയ് ചെയ്തിട്ടാണ്, പല രീതിയിൽ എംപ്ലോയ് ചെയ്തതിന് ശേഷമാണ് ഈ നമ്മൾ ഈ പറയുന്ന BS6 എന്ന് പറയുന്ന നോം ഓരോ എഞ്ചിനും അച്ചീവ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബേസിക്കലി ഫ്യൂവലിൽ വരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വലിയ വ്യത്യാസം വരുന്നില്ല. ആകെ സിഗ്നിഫിക്കൻ്റ് ഡിഫറൻസ് വരുന്നത് നമ്മുടെ ഡീസലിൻ്റെ സൾഫർ ലെവൽസിലാണ്. ഡീസലിൻ്റെ സൾഫർ ലെവൽ 50 PPM ആയിരുന്നു നമ്മുടെ BS4 ഫ്യൂവലിന്. ആ അത് BS6 ഫ്യൂവൽ ആകുമ്പോഴത്തേക്ക് 10 PPM സൾഫർ ആയിട്ട് കുറയ്ക്കേണ്ടി വരും. ഈ 10 PPM സൾഫർ ആയിട്ട് കുറയ്ക്കുക എന്ന് പറയുന്നത് റിഫൈനറികൾക്കും ഒരു വലിയ പ്രോസസ്സാണ്. ഇൻ ദ സെൻസ് ലൈക്ക് ഐ തിങ്ക് ലൈക്ക് നമ്മൾ ഡൽഹിയിലോ പലയിടത്തും BS ഫ്യൂവൽ റോട്ടായി തുടങ്ങിയിട്ടുണ്ട്. ബട്ട് ആക്ച്വലി ഈ പറയുന്ന പ്രോസസ്സിന് കൂടുതൽ ടൈം ആൻഡ് മണി ചെലവാകുന്ന ഒരു പ്രോസസ്സാണ്. ബട്ട് യെറ്റ് അതിനനുസരിച്ച് ഒരു ഫ്യൂവൽ പ്രൈസിന് ഹൈക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള അറിയില്ല, ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ബട്ട് ലൈക്ക് മേ ബി ഓൾ ഓവർ ഇന്ത്യ ആ BS6 ഫ്യൂവൽ റൺഔട്ട് ആയി, ഐ മീൻ റോൾ ഔട്ട് ആയി കഴിയുമ്പോഴത്തേക്ക് മേ ബി വി ക്യാൻ എക്സ്പെക്ട് പ്രൈസ് ഹൈക്ക് ടു. ലൈക്ക് ഈ പറയുന്ന റിഫൈനിങ് പ്രോസസ്, ഡീസലിന്റെ റിഫൈനിങ് പ്രോസസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന 50 PPM 10 PPM ആക്കാൻ വീണ്ടും മൾട്ടിപ്പിൾ ലെവൽസ് ഓഫ് റിഫൈൻമെന്റ് വേണ്ടി വരുമായിരിക്കും. അതാണ് BS6 ഫ്യൂവൽ, ബേസിക് ആയിട്ട് BS6 ഫ്യൂവലും BS4 വ്യത്യാസം. അല്ലെ ചെറിയ അത് അതർ എലമെന്റുകളുടെ മുമ്പിൽ വേറെ പല എലമെന്റ്സിന്റെയും ചെറിയ വ്യത്യാസം ഉണ്ട്. സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് 10 PPM സൾഫർ ലെവൽസ് ആണ്. ഹലോ, ഓക്കെ സർ, താങ്ക് യു സർ. ഓക്കെ സർ, നമുക്ക് കുറച്ചുകൂടെ ക്വസ്റ്റ്യൻ ഉണ്ട്, നമുക്കത് ടൈം ഇല്ലാത്തതുകൊണ്ട് നമുക്കത് ഒരു ഓഫ്ലൈൻ മോഡിൽ സാറിന് അയച്ചു തന്നിട്ട് നമുക്ക് ആൻസർ ചെയ്യാം. ഓക്കെ ഓക്കെ, വേറെ ഏതെങ്കിലും സിഗ്നിഫിക്കന്റ് ക്വസ്റ്റ്യൻ ഉണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്യണോ? എനിക്ക് വന്ന ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് സാറിന്? ഈ ക്വസ്റ്റ്യൻസ് ഓഫ്ലൈൻ ആയിട്ട് അയച്ചു തന്നിട്ട് സാറ് നമ്മള് ഞങ്ങളത് ഇവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ടായിരിക്കും. സോ താങ്ക് യു സാർ ഫോർ ദിസ് ഇൻഫോർമേറ്റീവ് സെഷൻ. താങ്ക് യു.
Thank you. Thank you. Thanks a lot.